A warm good morning to all. I welcome you all on behalf of the ongoing webinar series conducted by the Department of Economics. Today we have arrived at the 29th webinar of our webinar series. This is the second program which we, the students of MA Economics, are presenting before you. We are honored to coordinate the webinar on a relevant topic that have much importance in economics, that is Union Budget Simplified. Here we have our special guest, Sri Prashant Chandran sir, to conduct the webinar. I would like to welcome our respected HOD Uma ma'am, faculty coordinator Rajit sir, and all my associates to the program. As we all know that no programs can be started without remembering the Almighty, the creator of a whole world. So first, prayer song by Gayatri Jaikumar. நன்மையாகுன்ன காந்தி காணுவான் கண்ணினாவேணமே நல்ல வாக்கின்னு சீலு சொல்லுவான் நாவினாவேணமே സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിനയാകണേ സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തി അറിയണമേ ആ ഭൂമിയമ്മ എന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ ജീവജാലങ്ങളാകെയും ജന്മബന്ധുവാകണമേ ജാതി ഭേദങ്ങളെന്ന ശാപമോ ദൂരെ പാടമെന്നുമെൻ മനസ്സിലെഴുതേ Thank you. Thank you, Gayatri. A true welcome is never complete without warm words and warmer gestures. I request our beloved HOD Uma ma'am to accord a formal welcome. Thank you, Kirti. Respected Sri Prashant Chandran IAS, dear colleagues and participants, hearty welcome to the 29th webinar of our department. And let me begin by appreciating the efforts of the coordinators, the faculty coordinator, my dear colleague Rajit, and the student coordinators, students of first year economics. Of course, today's session is special for two reasons. One, we have a facilitator whose life journey clearly shows the very exciting options before a student of economics. Sri Prashant Chandran IAS has experience in several roles. He began as a research assistant in the Kerala State Planning Board after clearing the PSC examination for that. He was registered. And from there, he shifted to the Collegiate Education Department as Assistant Professor Economics. He served in Government College, Perambra, and University College, and from there he moved to the Indian Economic Service. And he is still remembered and loved by his students as an inspiring mentor and a very sincere teacher. He has rendered very commendable service as Regional Passport Officer in the office at Cochin. And presently, he is working as director at the Ministry of Agriculture and Farmers Welfare, Government of India. Well, beyond this career graph, what I really respect is his virtue as a learner and as a human being. I could understand from Rajit that the key to his success has been the work with his heart, putting in a lot of hard work.
And it is really an honor to listen to a resource person whose life itself is a learning experience for the listeners. It's really busy for you here. Yes, I kindly accepted our invitation. So with immense gratitude to you, sir, we extend a very warm welcome. Thank you. So today's session is on Union Budget Simplified. One of the most important vision statements and operational chart of our economy. As someone said, not a safe deposit box at all, but a spray can. And for a student of economics, either a beginner or a so-called veteran, one of the serious issues is that this document is not so simple. For we believe that this is not so simple. There are many who hesitate even to read the document just because of the intricacies of here. So here, a door is opened to understand the budget, especially the union budget of this financial year, and of course for falling in love with its potential to be simple and respecting it as a key blueprint of our economy. Though the most important part is not the document assets, but the implementation side. So hearty welcome to all the participants, my dear colleagues, students, and all the participants from outside our colleagues, research scholars. Hearty welcome to all of you. Thank you. Thank you, ma'am. On this momentous occasion, it is a proud privilege and fortune to welcome Sri Prashant Chandran IAS, who is currently working as a director in the Ministry of Agriculture, Government of India. He had completed his post graduation from SN College, Kollam. Prashant Chandran, sir, is 2007 batch IAS officer. Before joining IAS, he worked as assistant professor of economics in various government colleges, including University College Thiruvananthapuram. He worked as regional passport officer in Kochi. We are honored and privileged to have you amongst us, sir. I would like to invite Prashant, sir, to proceed the class. Thank you. Respected teachers, dear students, I am really privileged for having got an opportunity to address youngsters like you. In today's presentation, actually, Rajit invited me 2 days back after seeing two of my articles published in online platform of Matrubhumi. That was also two of my articles published. This year, it was almost certain that what the government was going to put in the budget. And budget is widely acclaimed, but still there are certain concern areas that we will discuss today. To begin with, my structure of presentation will be like this. First, we'll be going through some basic concepts. So followed by some details, what are the main points which the Honorable Finance Minister has put in the budget. And the last part, we will analyze the budget. So first, basic concepts. Second, budget in detail. And third part, we will analyze the criticism or mainly budget is this time, budget is widely acclaimed. Still, there are some gray areas that we will discuss in detail. So in between, we will have a certain discussion about the Finance Commission also. The 15th Finance Commission has submitted its report. So the period, its period covers up to 2026. So let me going through the presentation first. So this is, I am starting with some basic concepts. Our guests, other than students, may be having a clear idea about all these concepts. So I would request them to stay, because students, especially first year degree students,
may not have much idea about these basic terms. So unless you know the terms, there is no meaning in discussing the budget in detail. So every budget is having two accounts. Mainly, there's a capital budget and a revenue budget. When you open a budget document, it is available in indiabudget.gov.in. You can see basically 3 years of data will be given. And the budget is 2021-22. So 21-22, the year is yet to begin. So we will have a estimate of revenue and expenditure. And the current year is 2021. That is not yet finished. So we will have a revised estimate. And last year, 19-20, we are having the actual details. So in the budget documents, 3 years are given, this year's budget document, 19-20, 2021, and 21-22. And the budget presented in this February is for 21-22. So 21-22 is, that is for future. So it will be estimates. That is called budget estimates. We don't know, but we are making some estimates about our receipts and expenditure. And 2021, not yet finished. So we are having a revised estimate. Revised estimate of what? Last year's budget figure. Last year budget figure means 2021, that budget was presented in last February. So at that time, it was a budget estimate. Now, after a certain period of time, say 6 months, we would revise the figures on the basis of actual experience. So that is called a revised estimate. And 1920, the year is complete. So we are having an actual figures. So that is BERE and actual expenditure. Then the budget is having receipts and expenditure. This can be mainly divided into two, the capital budget as well as the revenue budget. So we will start with the revenue budget. Revenue budget consists of revenue expenditure and revenue receipts. Revenue budget mainly means മലയാളത്തിൽ പറയുകയാണെങ്കിൽ അവർ നമ്മുടെ നിത്യദാന ചെലവുകൾ അല്ലെങ്കിൽ വരവ് റൂട്ടീൻ ആയിട്ട് നമുക്ക് കിട്ടുന്ന റവന്യൂ, അതാണ് റവന്യൂ റെസീപ്സിൽ വരിക. ക്യാപിറ്റൽ ബജറ്റ് ഈസ് എൻ്റയർലി ഡിഫറെൻറ്റ്. ദി ഡിഫറൻസ് ബിറ്റ്വീൻ ടു ദാറ്റ് ഐ വിൽ ഡിസ്കസ് ലേറ്റർ. സോ വി വിൽ സ്റ്റാർട്ട് വിത്ത് റവന്യൂ അക്കൗണ്ട് ഓർ റവന്യൂ ബജറ്റ്. സോ റവന്യൂ ബജറ്റ് ഈസ് ഹാവിങ് ടു കമ്പോണൻസ്, റവന്യൂ റെസീപ്സ് ആൻഡ് റവന്യൂ എക്സ്പെൻഡിച്ചർ. അത് മെയിൻലി പറയുകയാണെങ്കിൽ നമ്മുടെ റൂട്ടീൻ ആയിട്ട് റവന്യൂ എക്സ്പെൻഡിച്ചർ അടിക്കുകയാണെങ്കിൽ നമുക്ക് റൂട്ടീൻ ആയിട്ട് കിട്ടുന്ന റെസീപ്സ് ആണ്. അല്ലെങ്കിൽ റവന്യൂ എക്സ്പെൻഡിച്ചർ ആണെങ്കിൽ റൂട്ടീൻ ആയിട്ട് നമുക്ക് ഉണ്ടാകുന്ന ചെലവുകളാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. റവന്യൂ റെസീപ്സ്, ഗവൺമെന്റ് റൂട്ടീൻ ആയിട്ട് റെഗുലറായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന റെസീപ്സിനെയാണ് റവന്യൂ റെസീപ്സ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും രണ്ടു തരം റെസീപ്സ് ആണുള്ളത്, ടാക്സ് ആൻഡ് നോൺ ടാക്സ് റവന്യൂ ആണ് അതിനകത്തുള്ളത്. അപ്പൊ റൂട്ടീൻ ആയിട്ട് റെഗുലറായിട്ട് ഗവൺമെന്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന റവന്യൂ ആണ്. അപ്പം ടാക്സ് റവന്യൂവിനെ തന്നെ വി ക്യാൻ ഡിവൈഡ് ഇൻ ടു ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്ട് ടാക്സസ്. ആ ടെക്നിക്കൽ ടേംസിലേക്ക് ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ തിയറിയിലേക്ക് പോവില്ല. പ്രധാനമായിട്ടും ഞാൻ തിയറിയിൽ അല്പം മോശമാണ്. രണ്ട്, അത് നിങ്ങളുടെ ടീച്ചേഴ്സ് എന്നേക്കാൾ നന്നായി അവർ പഠിപ്പിക്കും. അതുകൊണ്ട് എന്താണ് ഡയറക്റ്റ് ടാക്സ്, എന്താണ് ഇൻഡയറക്ട് ടാക്സ്, അതിന് കുറച്ച് ടേംസ് ഒക്കെ ഉണ്ട്, ഇമ്പാക്ട് ഇൻഷുറൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ ടാക്സ് റവന്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് ഇപ്പം ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നതാണ്, നമ്മളിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. പ്രധാനമായിട്ടും ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്ട് ടാക്സ് ഉണ്ട്. ഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് ഗവൺമെന്റിലേക്ക് അടയ്ക്കും. എക്സാമ്പിൾ ഇൻകം ടാക്സ്, ഇപ്പൊ എന്റെ സാലറിയുടെ പുറത്ത് ഒരു ടാക്സ് ഗവൺമെന്റ് ഇമ്പോസ് ചെയ്യുന്നുണ്ട്, അതിന് ഇൻകം ടാക്സ് എന്ന് പറയും. സിമിലർലി കോർപ്പറേറ്റ്സിന്റെ ഇൻകത്തിന്റെ പുറത്തും ഗവൺമെന്റ് ടാക്സ് ഇമ്പോസ് ചെയ്യുന്നുണ്ട്, അതിനെ കോർപ്പറേറ്റ് ഇൻകം ടാക്സ് എന്ന് പറയും. അപ്പോൾ ഇത് നമ്മൾ നേരിട്ട് ഗവൺമെന്റിലേക്ക് അടയ്ക്കുക. അതിന് ഒരു ഇൻ ബിറ്റ്വീൻ ദർ വിൽ നോട്ട് ബി എനി ഇന്റർമീഡിയറ്റ്സ്, അതിനെ ഡയറക്റ്റ് ടാക്സ് എന്ന് പറയും. ഇൻഡയറക്ട് ടാക്സ് എന്ന് പറഞ്ഞാൽ വേറെ ആരോ നമുക്ക് വേണ്ടി കളക്ട് ചെയ്ത് ഗവൺമെന്റിന് കൊടുക്കുന്നു, അതാണ് ഇൻഡയറക്റ്റ് ടാക്സ്. അപ്പോൾ ഗവൺമെന്റ് സപ്പോസ് നമ്മളുടെ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, ചരക്ക് സേവന നികുതി, ഏതെങ്കിലും ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഗവൺമെന്റ് അതിൽ ഇമ്പോസ് ചെയ്യും. അത് ആരാണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അവർ ഗവൺമെന്റിലേക്ക് ടാക്സ് അടയ്ക്കും. പക്ഷെ അൾട്ടിമേറ്റ്ലി അതിന്റെ ബേർഡൻ നമ്മുടെ തലയിൽ, അതായത് കൺസ്യൂമേഴ്സിന്റെ തലയിൽ വന്ന് വീഴും. നമ്മളായിരിക്കും കൊടുക്കുക. നമ്മളിൽ നിന്ന് അവർ എന്ത് എങ്ങനെ കളക്ട് ചെയ്യും, നമ്മൾ ആ വില കൊടുക്കുമ്പോൾ അതിനകത്ത് ടാക്സ് ഇൻക്ലൂസീവ് ആണ്. അതുകൊണ്ടാണ് ഇൻക്ലൂസീവ് ഓഫ് ഓൾ ടാക്സസ് ഗുഡ്സിൽ എഴുതിയേക്കുന്നത്.
സാധനമായി. അപ്പം അൾട്ടിമേറ്റ് ബേർഡൻ ഒരാളും, പക്ഷെ അതിന്റെ ഫസ്റ്റ് ഇമ്പോസ് ചെയ്യുന്നത് വേറൊരാളും ആണെങ്കിൽ അതിനെ ഇൻഡയറക്ട് ടാക്സ് എന്ന് പറയും. അപ്പൊ ഒരു ഇന്റർമീഡിയറി വഴി ഗവൺമെന്റ് നമ്മൾ ഇന്ന് കളക്ട് ചെയ്യുന്നു, അതാണ് ഇൻഡയറക്ട് ടാക്സ് എന്ന് പറയുന്നത്. അപ്പം റവന്യൂ റെസീപ്സിൽ പ്രധാനമായിട്ടും നമുക്ക് ഗവൺമെന്റ് ഉള്ളത് ടാക്സ് ആൻഡ് നോൺ ടാക്സ് റവന്യൂ ആണ്. ടാക്സ് റവന്യൂവിനെ തന്നെ നമ്മൾ രണ്ടായിട്ട് എടുക്കരുത്, ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ടാക്സ്. ടാക്സ് ഡയറക്റ്റ് ടാക്സ് തന്നെ ഇപ്പൊ പുതിയതായിട്ട് പുതുതായിട്ടല്ല, കുറച്ച് നാളായിട്ട് ഗവൺമെന്റ് ഇമ്പോസ് ചെയ്യുന്നുണ്ട്. പുതിയ രണ്ട് പേരാണ് അതിന്, സെസ് ആൻഡ് സർചാർജ്. ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പവഴി അത് ടാക്സ് ഓൺ ടാക്സ് എന്നാണ് പറയുക, സെസും സർചാർജും. അതിപ്പോ വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, അതെന്താണെന്ന് നമ്മൾ ലേറ്റർ ഡിസ്കസ് ചെയ്യും. അപ്പം സെസും സർചാർജും ടാക്സ് തന്നെ ടാക്സ് ഓൺ ടാക്സ് ആണ്. സപ്പോസ് ഇപ്പോൾ എനിക്കൊരു 50,000 ഇയർലി എനിക്ക് ടാക്സ് ഉണ്ടെങ്കിൽ, അപ്പം ടാക്സ് ഡയറക്റ്റ് ടാക്സ് ഓക്കെ, പേഴ്സണൽ ഇൻകം ടാക്സ് 50,000, അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ 50,000 ടാക്സ് എത്രയാണോ അതിന്റെ പുറത്ത് വേറൊരു ടാക്സ് ഗവൺമെന്റ് ഇമ്പോസ് ചെയ്യുന്നു, അതാണ് ഈ സെസും സർചാർജ് എന്ന് പറയുന്നത്. അപ്പം 50,000 ഒരു 5% കൂടെ ടാക്സ് അടയ്ക്കാൻ, അല്ലെങ്കിൽ ഒരു 10% കൂടെ ടാക്സ് സെസ് സർചാർജായിട്ട് അടയ്ക്കുന്നതെങ്കിൽ ഞാൻ 55,000 ടോട്ടൽ അടയ്ക്കേണ്ടി വരും. ഇനി സെസും സർചാർജും തമ്മിലൊരു വ്യത്യാസമുണ്ട്. സെസ് എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ പർപ്പസിന് വേണ്ടി ഗവൺമെന്റ് കളക്ട് ചെയ്യാണ്. എക്സാമ്പിൾ GST കോമ്പൻസേഷൻ സെസ്, അല്ലെങ്കിൽ ഇപ്പൊ പുതിയ ബജറ്റിൽ അഗ്രികൾച്ചർ സെസ്, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സെസ്, ഹെൽത്ത് സെസ്, ഇതൊക്കെ ഇപ്പോഴും ഉള്ളതാണ്. അപ്പോൾ ഒരു പർട്ടിക്കുലർ പർപ്പസിന് വേണ്ടി ഗവൺമെന്റ് കളക്ട് ചെയ്യുന്ന ടാക്സ് ഓൺ ടാക്സിന് നമ്മൾ സെസ് എന്ന് പറയും. സർചാർജും ടാക്സ് ഓൺ ടാക്സ് തന്നെ, പക്ഷെ അതിന് ഒരു പർട്ടിക്കുലർ പർപ്പസ് ഒന്നും ഗവൺമെന്റ് പറയില്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ ടാക്സ് ഓൺ ടാക്സ് ഓൺ പീപ്പിൾ ബിലോങ്ങിങ് ടു ഹൈ ഇൻകം ബ്രാക്കറ്റ്, സേ ഇപ്പോൾ 1 crore കൂടുതൽ വരുമാനം ഉള്ളവർക്ക് 1% സർചാർജ്, അവരടയ്ക്കുന്ന ടാക്സിന്റെ പുറത്ത് ഒരു 1% കൂടെ അടയ്ക്കേണ്ടി വരും. അതാണ് ഡയറക്റ്റ് സെസും സർചാർജ് എന്ന് പറയുന്ന വ്യത്യാസം. അപ്പം ടാക്സ് റവന്യൂവിൽ നമ്മൾ ഡയറക്റ്റ് ടാക്സ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. സെക്കൻഡ് നമ്മൾ ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. ഇൻഡയറക്റ്റ് ടാക്സിന് എക്സാമ്പിൾ, ഏറ്റവും വലിയ എക്സാമ്പിൾ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് തന്നെ, അല്ലെങ്കിൽ സെൻട്രൽ എക്സൈസ് ഉണ്ട്. ഇപ്പോൾ സെൻട്രൽ എക്സൈസ് മെയിൻലി പെട്രോളിയം പ്രൊഡക്ഷൻ്റെ മേളിൽ, അല്ലെങ്കിൽ കസ്റ്റംസ് ഡ്യൂട്ടി, കസ്റ്റംസ് ഉണ്ട്, കസ്റ്റംസ് ഡ്യൂട്ടി ഉണ്ട്. സ്റ്റേറ്റ് ലെവലിൽ വരികയാണെങ്കിൽ സ്റ്റേറ്റ് എക്സൈസ് ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇൻഡയറക്റ്റ് ടാക്സസ്. അപ്പം നമ്മൾ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ബജറ്റ്, ബജറ്റിന്റെ റെസീപ്സ് സൈഡ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പറഞ്ഞു ബജറ്റിന്റെ രണ്ട് കമ്പോണന്റ് ഉണ്ട്, അക്കൗണ്ട്സ് ഉണ്ട്, ക്യാപിറ്റൽ അക്കൗണ്ട്, റവന്യൂ അക്കൗണ്ട്, റവന്യൂ ബജറ്റ് അല്ലെങ്കിൽ ക്യാപിറ്റൽ ബജറ്റ്. റവന്യൂ ബജറ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. റവന്യൂ റെസീപ്സ് ആൻഡ് എക്സ്പെൻഡിച്ചർ, അത് റൂട്ടീൻ ആയിട്ട് ഗവൺമെന്റ് ഉണ്ടാകുന്ന വരവ് ചെലവിനെയാണ്, നിത്യദാന ചെലവെന്ന് മലയാളത്തിൽ പറയും, അതിനാണ് റവന്യൂ അക്കൗണ്ട് ഡീൽ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ റവന്യൂ റെസീപ്സ് തന്നെ ടാക്സ് ആൻഡ് നോൺ ടാക്സ് ആണെന്ന് പറഞ്ഞു, നമ്മൾ അതിന്റെ എക്സാമ്പിളും കണ്ടു. ഇനി അടുത്തത് നോൺ ടാക്സ് റവന്യൂ എന്ന് പറയുകയാണെങ്കിൽ, എക്സാമ്പിൾ അതിന് ഫീ, ലൈസൻസ് ഫീ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പെനാൽറ്റി ഒക്കെ നമ്മൾ അടയ്ക്കുമ്പോൾ അത് നോൺ ടാക്സ് റവന്യൂവിൽ വരും. കുറച്ചുകൂടി നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം സ്പെക്ട്രം സെയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ടെലികോം ലൈസൻസ് ഫീ അങ്ങനെയൊക്കെ വരുന്ന ഗവൺമെന്റിന് കിട്ടുന്ന വലിയൊരു എമൗണ്ടിനെ നോൺ ടാക്സ് കാറ്റഗറിയിലേക്ക് കൊണ്ടുപോകും. അപ്പം നോൺ ടാക്സ് ഏകദേശം നമ്മളിപ്പം ഫിഗേഴ്സ് ഒന്നും ഞാൻ അധികം ഒന്നും യൂസ് ചെയ്യുന്നില്ല, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി, പലപ്പോഴും പലർക്കും ഫിഗർ ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ഓർത്തിരിക്കാനുള്ള ഏറ്റവും വലിയ നല്ലൊരു മാർഗം, പ്രത്യേകിച്ച് ബജറ്റിന് നോക്കുമ്പോൾ, നമ്മൾ എപ്പോഴും ഫിഗേഴ്സ് ട്രില്യൻ ഓർത്ത് വെക്കുക. എല്ലാം ട്രില്യനിലാണ്, ട്രില്യൻ എന്ന് പറഞ്ഞാൽ 1 lakh crore ആണ്, 1 lakh crore. അപ്പൊ ആ ട്രില്യൺ എന്നുള്ള വേർഡ് നമ്മൾ യൂസ്, ആ ഫിഗർ എല്ലാ ഫിഗേഴ്സും ട്രില്യൺ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുവിധപ്പെട്ട ഫിഗറൊക്കെ നമുക്ക് നിങ്ങൾക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലൊക്കെ ഓർത്തിരിക്കാൻ പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ GDP 195 trillion കറണ്ട് പ്രൈസസ്, ഇപ്പോഴത്തെ വിലയുടെ കാര്യത്തിൽ 195 trillion, അടുത്ത ബജറ്റിൽ, അടുത്ത വർഷത്തേക്ക് ബജറ്റ് എസ്റ്റിമേറ്റ് ചെയ്യുന്നത് 220 trillion, അത് ഫിക്സ് പ്രൈസിലാണെങ്കിൽ 145 trillion ആ രീതിയിൽ വരും. അപ്പം പിന്നെ വരുന്ന എല്ലാ കോൺസെപ്റ്റ്സും, അത് ഡെഫിസിറ്റ് ആയാലും റവന്യൂ ആയാലും, എല്ലാം നമ്മൾ ട്രില്യൺ അല്ലെങ്കിൽ GDP ആയിട്ട് ബന്ധപ്പെടുത്തിയപ്പം, ട്രില്യൺ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഒരുവിധം ഡേറ്റ ഫിഗർ ഒക്കെ നമുക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റും, എക്സാമിന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നോൺ ടാക്സ് നമ്മൾ പറഞ്ഞു വന്നത് നോൺ ടാക്സ് റവന്യൂ ആണ്. നോൺ ടാക്സ് റവന്യൂവിൽ ടെലികോം ലൈസൻസ് ഫീ അങ്ങനെയൊക്കെ വരുന്നത് നോൺ ടാക്സ് റവന്യൂവിലേക്ക് വരും. അപ്പം കഴിഞ്ഞ ബജറ്റ്, അതായത് 2021 ബജറ്റിൽ എസ്റ്റിമേറ്റ് ചെയ്തത് 3 lakh crore ആണ്, 3 trillion ആണ് നോൺ ടാക്സ് റവന്യൂവിൽ. പക്ഷെ അൾട്ടിമേറ്റ്ലി നമ്മൾ ഏകദേശം 2 trillion ആണ് ആവറേജ് എല്ലാ വർഷവും നമുക്ക് കിട്ടാറുള്ളത് നോൺ ടാക്സ് റവന്യൂവിൽ.
ഇനി അടുത്തൊരു കോൺസെപ്റ്റ് ഈ റവന്യൂ റെസിപ്റ്റ്സ് ആയിട്ട് നമ്മൾ നമ്മൾ ബജറ്റ് ഡോക്യുമെന്റ് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് നെറ്റ് ടാക്സ് റവന്യൂ ടു സെന്റർ. നെറ്റ് ടാക്സ് റവന്യൂ ടു സെന്റർ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് കളക്ട് ചെയ്യുന്ന, അതായത് സെൻട്രൽ ഗവൺമെന്റ് കളക്ട് ചെയ്യുന്ന ടാക്സ് എല്ലാം സെൻട്രൽ ഗവൺമെന്റ് ഉള്ളതല്ല, അത് സ്റ്റേറ്റുകൾ കൂടി അവകാശപ്പെട്ടതാണ്. ഈ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻ പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ആസ്പെക്ട് ഇതാണ്. ഇപ്പം ഇപ്പൊ അടുത്ത കാലത്ത് വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടായി ജി എസ് ടി സംബന്ധിച്ച്, അത് നിങ്ങൾ കണ്ടു കാണും വായിച്ചു കാണും. അപ്പം ഈ ഒരു സെർട്ടൻ പെർസെൻറ്റേജ് സെൻട്രൽ ഗവൺമെന്റ് കളക്ട് ചെയ്യുന്ന ടാക്സ് സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് കൊടുക്കും, അത് റെക്കമെൻഡ് ചെയ്യുന്നത് ഫിനാൻസ് കമ്മീഷനാണ്. അപ്പം ഫിനാൻസ് കമ്മീഷനെ പറ്റി ചെറുതായിട്ട് ഞാൻ ഒന്ന് ഡിസ്കസ് ചെയ്യാം അറ്റ് ദി എൻഡ് ഓഫ് ദിസ് സെഷൻ. അപ്പൊ ഈ നെറ്റ് ടാക്സ് റവന്യൂ, അപ്പം സ്റ്റേറ്റ് ഗവൺമെന്റിന് കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഓൺ ദി ബേസിസ് ഓഫ് റെക്കമെൻഡേഷൻ ഓഫ് ഫിനാൻസ് കമ്മീഷൻ വാട്ട് ഈസ് ലെഫ്റ്റ് വിത്ത് ദ സെന്റർ, ദാറ്റ് ഈസ് നെറ്റ് ടാക്സ് റവന്യൂ ടു സെന്റർ. ഇതാണ് റവന്യൂ റെസീപ്സ് എന്ന് പറയുന്നത്. നമുക്ക് റവന്യൂ എക്സ്പെൻഡിച്ചർ സൈഡിലേക്ക് പോകും. ഞാൻ നേരത്തെ പറഞ്ഞു റൂട്ടീൻ ആയിട്ടുള്ള എക്സ്പെൻഡിച്ചറും റെസീപ്സും ആണ് റവന്യൂ അക്കൗണ്ടിൽ വരുന്നത്. റൂട്ടീൻ ആയിട്ടുള്ള ചെലവുകളാണ് ഈ കാണിച്ചിരിക്കുന്നതെല്ലാം. എക്സാമ്പിൾ, ഇപ്പോൾ സാലറി കൊടുക്കണം ഗവൺമെന്റ് എംപ്ലോയീസിന്, റിട്ടയർഡുകൾക്ക് പെൻഷൻ കൊടുക്കണം, പിന്നെ ഗവൺമെന്റ് വാങ്ങിച്ച, അതായത് കടം വാങ്ങിച്ചതിനെല്ലാം പലിശ കൊടുക്കണം. അത് കടം പലിശ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ കടം തിരിച്ചടവ് എന്ന് പറഞ്ഞാൽ ഒക്കേഷണൽ ആയിട്ട് നമുക്ക് തിരിച്ചടച്ചാൽ മതി, അല്ലെങ്കിൽ അറ്റ് ദി എൻഡ് ഓഫ് ദി ടെന്യുവർ നമുക്ക് തിരിച്ചടച്ചാൽ മതി. പക്ഷേ അതിന്റെ പലിശ എല്ലാ വർഷവും അത് പീരിയോഡിക്കലായിട്ട് തന്നെ അടച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഈ പലിശ എന്നുള്ളൊരു സംഭവം ഇൻട്രസ്റ്റ് ബാലൻസ് നമ്മുടെ റവന്യൂ അക്കൗണ്ടിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളിപ്പം ഇതാണ് പൊതുവെ റവന്യൂ എക്സ്പെൻഡിച്ചറിൽ സാലറി പെൻഷൻ ഇൻട്രസ്റ്റ് പേയ്മെന്റ് സബ്സിഡീസ് റൂട്ടീൻ ആയിട്ടുള്ള എക്സ്പെൻഡിച്ചർ ആണ്. ഇതാണ് സെൻട്രൽ ഗവൺമെന്റ് റവന്യൂ അക്കൗണ്ടിൽ വരിക. അടുത്തത് ക്യാപിറ്റൽ സൈഡിലേക്ക്. ഇനിയിപ്പോ പ്രധാനമായിട്ടുള്ള ഡിസ്റ്റിങ്ഷൻ എന്താണ് ഈ റവന്യൂ ബജറ്റും ക്യാപിറ്റൽ ബജറ്റും തമ്മിലുള്ള വ്യത്യാസം? സിമ്പിൾ ആണ്. റവന്യൂ ബജറ്റ് റൂട്ടീൻ ആണെന്നുള്ളത് ഞാൻ ഇപ്പൊ കുറെ പ്രാവശ്യം പറഞ്ഞു. ക്യാപിറ്റൽ ബജറ്റ് എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ, അത് റെസീപ്സും എക്സ്പെൻഡിച്ചറും അത് ഗവൺമെന്റിന്റെ അസറ്റിനെയും ലയബിലിറ്റിയും ബാധിക്കുന്നുണ്ടെങ്കിൽ അത്തരം റെസീപ്സിനെയും എക്സ്പെൻഡിച്ചറിനെ നമ്മൾ ക്യാപിറ്റൽ അക്കൗണ്ടിലാണ് ഇൻക്ലൂഡ് ചെയ്യിക്കുക. ഫോർ എക്സാമ്പിൾ, ക്യാപിറ്റൽ റെസീപ്സ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അത് ഡെറ്റ് റെസീപ്സ് ആവാം, നോൺ ഡെറ്റ് റെസീപ്സ് ആവാം. സിമിലർലി എക്സ്പെൻഡിച്ചർ പറയുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഒരു വ്യക്തിയുടെ ലെവലിൽ നിങ്ങൾ ചിന്തിക്കുക. ഇപ്പം എന്റെ കേസ് ഞാൻ എന്റെ കാര്യം പറയുന്നു, എനിക്ക് സാലറി ഉണ്ട്. അപ്പം എന്റെ സാലറി സപ്പോസ് 50,000 ആണ് മന്ത്ലി. പക്ഷേ എങ്ങനെ നോക്കിയാലും എന്റെ എക്സ്പെൻഡിച്ചർ എനിക്ക് 60,000 വരുന്നു, ഒരു 10,000 രൂപ എനിക്ക് കുറവ് വരുന്നുണ്ട്. അപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ 10,000 രൂപ എല്ലാ മാസവും എനിക്ക് ഇങ്ങനെ കുറവ് വരികയാണ്, എനിക്ക് പക്ഷെ 10,000 രൂപ ഇല്ലാതെ പറ്റില്ല അല്ലേ, എന്റെ ചെലവ് മീറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ആ 10,000 രൂപ ഒന്നുകിൽ എന്റെ കൂട്ടുകാരോട് എനിക്ക് കടം വാങ്ങിക്കാൻ പറ്റും, അതിന് ഡെറ്റ് റെസീപ്റ്റ് എന്ന് പറയാം. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും എൻ്റെ വീട്ടിലുള്ള ടി വിയോ ഫ്രിഡ്ജോ എടുത്ത് വിറ്റിട്ട് ആ പൈസ എനിക്ക് നേടാൻ പറ്റും. അപ്പോൾ എനിക്ക് ഞാൻ കടം ഉണ്ടാക്കുന്നില്ല, അത് നോൺ ഡെറ്റ് റെസീപ്റ്റ് ആണ്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? അപ്പോൾ എന്താ സംഭവിച്ചത് ഇവിടെ? ഞാൻ കടം വാങ്ങിക്കുമ്പോൾ എൻ്റെ ലയബിലിറ്റി കൂടി, അതെൻ്റെ ലയബിലിറ്റിയെ അഫക്റ്റ് ചെയ്തു. മറിച്ച് ഞാൻ വീട്ടിലോ ടി വിയോ ഫ്രിഡ്ജോ എടുത്ത് കൊടുത്തിട്ടാണ് 10,000 രൂപ സംഘടിപ്പിച്ചതെങ്കിൽ എന്റെ അസറ്റ് കുറയുകയാണ് അവിടെ ചെയ്തത് അല്ലേ. അപ്പൊ ഇത്തരത്തിലുള്ള ചെലവ്, എന്റെ എന്റെ അസറ്റിനെയും ലയബിലിറ്റിയും ബാധിക്കുന്ന തരത്തിലുള്ള ചെലവുകളെല്ലാം ഗവൺമെന്റിനുണ്ട്, നമ്മൾ ഇൻഡിവിജ്വൽസിനെ പോലെ തന്നെ. അപ്പൊ അങ്ങനെയുള്ള റെസീപ്സിനെയും എക്സ്പെൻഡിച്ചറിനെയും നമ്മൾ ക്യാപിറ്റൽ ബജറ്റിൽ ഇൻക്ലൂഡ് ചെയ്യും. അപ്പം ഗവൺമെന്റിന്റെ കാര്യം, ഇനി ഇൻഡിവിജ്വൽ ലെവലിൽ നിന്ന് ഗവൺമെന്റ് ലെവലിലേക്ക് നമ്മളത് നോക്കുക. ഗവൺമെന്റിന് എക്സ്പെൻഡിച്ചർ കൂടിയിരിക്കും, അപ്പം ഒരു ഡെഫിസിറ്റ് ഉണ്ടാവുന്നുണ്ട്, ആ ഡെഫിസിറ്റ് മീറ്റ് ചെയ്യണം. ഗവൺമെന്റ് എന്ത് ചെയ്യാം? ഗവൺമെന്റിൽ ഒന്ന് കടം വാങ്ങിക്കാം അല്ലേ. കടം വാങ്ങിക്കുമ്പോൾ ഗവൺമെന്റിന്റെ ലയബിലിറ്റി കൂടി, അപ്പൊ ലയബിലിറ്റി അഫക്ട് ചെയ്തു. അല്ലെങ്കിൽ ഗവൺമെന്റിനുള്ള അസറ്റ് വിൽക്കാം, ഡിസ്ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പം അതൊരു നോൺ ഡെറ്റ് റെസീപ്റ്റ് ആണ്. അപ്പം ഇത്തരത്തിലുള്ള റെസീപ്റ്റ് ഒന്നുകിൽ നമ്മളുടെ ലയബിലിറ്റി കൂട്ടും അല്ലെങ്കിൽ അസറ്റ് കുറയ്ക്കും. ആരുടെ? ഗവൺമെന്റിന്റെ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പം ക്യാപിറ്റൽ റെസീപ്റ്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമ്മളുടെ ലയബിലിറ്റി കൂട്ടും, അതായത് നമ്മൾ കടം വാങ്ങിക്കുന്നു, ഗവൺമെന്റ് കടം വാങ്ങിക്കുന്നു എന്ന് അർത്ഥം, അല്ലെങ്കിൽ അസറ്റ് കുറയ്ക്കും. അസറ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ
അസറ്റ് കുറയ്ക്കുകയാണെന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ പബ്ലിക് സെക്ടർ എന്റർപ്രൈസസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗവൺമെന്റ് അസറ്റ്സ് വിൽക്കുക. അപ്പോൾ അത്തരത്തിലുള്ള റെസീപ്സിനെ നമ്മൾ ക്യാപിറ്റൽ റെസീപ്സ് എന്ന് പറയും. റവന്യൂ റെസീപ്സുമായിട്ടുള്ള ബന്ധം എന്താ, റവന്യൂ റെസീപ്സ് നമ്മളുടെ അസറ്റിനെ ലേബിലിറ്റി ഒന്നും ബാധിക്കുന്നില്ല, റൂട്ടീൻ ആണ്. ഇവിടെ ക്യാപിറ്റൽ റെസീപ്സ് ആവുമ്പോൾ അത് റൂട്ടീൻ അല്ല, ഒക്കേഷണലി ഗവൺമെന്റ് അത് ചെയ്യുന്നുള്ളൂ. അതെ, ഇല്ല അത് കാണുന്നില്ല, കാണുന്നില്ല, ഇല്ല. അപ്പൊ നമ്മൾ ഇതാണ് ഇതുവരെ ഡിസ്കസ് ചെയ്തത്. ഞാൻ വിചാരിച്ചിരുന്നത് നിങ്ങൾക്ക് അത് കാണാവുന്നതാണ്. അപ്പം നമ്മള് റെസീപ്സിന്റെ കാര്യത്തിൽ പറഞ്ഞു, ഇനി ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. അതും ആ എക്സ്പെൻഡിച്ചർ നമ്മുടെ അസറ്റിനെയോ ലയബിലിറ്റിയോ അഫക്ട് ചെയ്യുന്നുണ്ട്. എക്സാമ്പിൾ, ഇപ്പൊ ഗവൺമെന്റ് ഒരു ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്, നിങ്ങളുടെ കോളേജിൽ ഒരു ബിൽഡിംഗ് എക്സ്ട്രാ ഗവൺമെന്റ് കൺസ്ട്രക്ട് ചെയ്തു, അതൊരു എക്സ്പെൻഡിച്ചർ ആണ്. പക്ഷെ അവിടെ എന്താ ആഡ് ചെയ്തത്? ഗവൺമെന്റിന് ഒരു അസെറ്റ് ആഡ് ചെയ്തു. അപ്പം ഗവൺമെന്റ് സ്പെൻഡ് ചെയ്തു, അപ്പൊ അസെറ്റ് കൂടി അല്ലേ? അസെറ്റ് കൂടും. അല്ലെങ്കിൽ ഗവൺമെന്റ് വാങ്ങിച്ച കടം, ഞാൻ നേരത്തെ പറഞ്ഞു ഗവൺമെന്റ് കടം വാങ്ങിക്കാറുണ്ട്, ആ വാങ്ങിച്ച കടം തിരിച്ചടയ്ക്കേണ്ടത് വരുമ്പോ അതും ഒരു എക്സ്പെൻഡിച്ചർ ആണ്. അവിടെ ലയബിലിറ്റി കുറയുകയാണ് ചെയ്യുന്നത് അല്ലേ? അതുവരെയുള്ള ലയബിലിറ്റി കുറഞ്ഞു വന്നു. അപ്പം ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൽ ഒന്നുമില്ല, അത് അസറ്റ് കൂടും. അപ്പം അവരു എന്തോ ആവാം, അത് നിങ്ങളുടെ കോളേജ് ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഒരു പുതിയൊരു പാലോ എന്തും, ഒരു ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റോ, അങ്ങനെ ഗവൺമെന്റ് എന്തിനു വേണ്ടി പൈസ ചിലവാക്കുന്ന, ഒരു അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചിലവാക്കുന്നതിന് നമ്മൾ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ച കടം നമ്മൾ തിരിച്ചടയ്ക്കുമ്പോൾ, അതായത് നമ്മുടെ ലയബിലിറ്റി കുറയ്ക്കുന്ന തരത്തിലുള്ള എക്സ്പെൻഡിച്ചർ ആണ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. അപ്പം അസറ്റിനെയും ലയബിലിറ്റിയും ബാധിക്കുന്ന എക്സ്പെൻഡിച്ചറിനെ അല്ലെങ്കിൽ റെസീപ്സ് നമ്മൾ എപ്പോഴും ബജറ്റിന് ക്യാപിറ്റൽ അക്കൗണ്ടിലാണ് ഇൻക്ലൂഡ് ചെയ്യിക്കുക. ഇതാണ് ഈ റവന്യൂ റെസീപ്സും ക്യാപിറ്റൽ റെസീപ്സും അല്ലെങ്കിൽ റവന്യൂ എക്സ്പെൻഡിച്ചറും ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറും തമ്മിലുള്ള വ്യത്യാസം. നേരത്തെ പറഞ്ഞതിലേക്ക് ഒന്ന് പിന്നോട്ട് പോകാം. നേരത്തെ ഞാൻ പറഞ്ഞു ഈ റവന്യൂ എക്സ്പെൻഡിച്ചറിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരുന്നു എന്ത്, ഇൻട്രസ്റ്റ് പേയ്മെന്റ്സ്. ഇൻട്രസ്റ്റ് റെഗുലറായിട്ട് നമ്മൾ പേ ചെയ്യുന്നു, അത് അസറ്റിനെ ലയബിലിറ്റിയും ബാധിക്കാത്തത് കൊണ്ടാണ് കടം വാങ്ങിച്ച പ്രിൻസിപ്പൽ എമൗണ്ട് നമ്മൾ ക്യാപിറ്റൽ അക്കൗണ്ടിലും നമ്മളുടെ പലിശ അതിന് കൊടുക്കുന്ന പലിശ നമ്മൾ റവന്യൂ അക്കൗണ്ടിലും കാണിച്ചത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ 3 വർഷം നമ്മൾ കാണുമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഇയർ ആക്ച്വൽ ഫിഗർ ദാറ്റ് വിൽ ബി അവൈലബിൾ ടു അസ് ബിക്കോസ് ദി ഇയർ ഈസ് ഓൾറെഡി ഓവർ. And the current year, this is still going on, we will have a revised estimate. And the next year, for which the budget is just presented, and we will have only budget estimate. That is only prediction. Okay, estimate only. Then, when will you have the revised estimate for the next year? After 6 or 7 months, government will undertake a review of the receipts and expenditure. Then, Department of Expenditure, that is executive. The budget is passed. പാർലമെന്റ് ആണെങ്കിൽ കൂടി അത് റിവൈസ് ചെയ്ത് ആ റിവൈസ്ഡ് ഫിഗർ ഫിക്സ് ചെയ്യുന്നത് അത് എക്സിക്യൂട്ടീവ് ആണ് ചെയ്യുന്നത്. മെയിൻലി ചെയ്യുന്നത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് എക്സ്പെൻഡിച്ചർ ആണ്, മിനിസ്ട്രി ഓഫ് ഫിനാൻസ്. അപ്പൊ നമ്മളിപ്പോ ഇനി അടുത്ത കോൺസെപ്റ്റിലേക്ക് നമ്മൾ പോവുകയാണ്. റെസീപ്സ് നമ്മൾ കണ്ടു, എക്സ്പെൻഡിച്ചറും കണ്ടു. ഇനി റെസീപ്സും എക്സ്പെൻഡിച്ചറും മാച്ച് ആയില്ലെങ്കിൽ എന്താ സംഭവിക്കും? മാച്ച് ആവില്ല. അതുകൊണ്ടാണ് നമുക്ക് ഡെഫിസിറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് വരുന്നത്. ഡെഫിസിറ്റ് ഉണ്ടാകുന്നതുകൊണ്ടാണ് കുറെ എക്കണോമിസ്റ്റുകൾ ജീവിച്ചു പോകുന്നത്. അപ്പം ഡെഫിസിറ്റിലേക്ക് വരാം. പ്രധാനമായിട്ടും 4 തരം ഡെഫിസിറ്റ് ആണ് നമ്മൾ ബജറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന് ഫിസ്കൽ ഡെഫിസിറ്റ് ആണ്, 2 റവന്യൂ ഡെഫിസിറ്റ്, 3rd ഈസ് പ്രൈമറി ഡെഫിസിറ്റ് ദാറ്റ് ഈസ് മോർ ആൻഡ് മോർ ഇമ്പോർട്ടൻസ് നൗ ഡേയ്സ്, ആൻഡ് 4th ഈസ് എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ്. ദെൻ വി വിൽ ഡിസ്കസ് 1 by 1. ഫസ്റ്റ് ഈസ് ഫിസ്കൽ ഡെഫിസിറ്റ്. ഫിസിക്കൽ ഡെഫിസിറ്റ് മീൻസ് സിമ്പിൾ, എൻ്റെ ഒരു ലെവലിലേക്ക്, ഒരു ഇൻഡിവിജ്വലിൻ്റെ ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കുക. എൻ്റെ സാലറി 50,000 രൂപ, എൻ്റെ ചെലവ് 60,000 രൂപ. അപ്പം 60,000 രൂപയപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് 10,000 രൂപ കടം വാങ്ങിച്ചു, എന്നിട്ട് ഞാൻ ആ മാസം തട്ടിപ്പിച്ച് പോയി.
എന്നിട്ട് പറഞ്ഞ് എനിക്ക് പറയാൻ പറ്റുമോ എന്റെ അടുത്ത്? പറയാൻ പറ്റില്ല. കാരണം എന്താ, 10,000 രൂപ കടവാണ്, എന്റെ വരുമാനമല്ല. അത് ആക്ച്വലി ഒരു ഡെഫിസിറ്റ് അവിടെ ഉണ്ടായി. അടുത്ത മാസവും വീണ്ടും ഞാൻ 10,000 കടം വാങ്ങിക്കുന്നു. അങ്ങനെ ഒരു 10 മാസം കടം ഞാൻ ഡെഫിസിറ്റ്, അതായത് എന്റെ മന്ത്ലി ഇൻകത്തിൽ ഒരു കമ്മി ഉണ്ടാകുമ്പോൾ, ഡെഫിസിറ്റ് ഉണ്ടാകുമ്പോൾ, അതെല്ലാം ആഡ് ചെയ്ത് എന്റെ ഒരു ഡെറ്റായി മാറും. എത്ര ആവും? 1,00,000 രൂപയാവും 10 മാസവും. സെയിം സിറ്റുവേഷൻ ആണ് ഗവൺമെന്റിന്. ഗവൺമെന്റിന് എക്സ്പെൻഡിച്ചർ ആദ്യം ബജറ്റില് എക്സ്പെൻഡിച്ചർ, ഞാൻ അതിനിടയ്ക്ക് ഒരു കാര്യം പറയാം, ഞാൻ ബജറ്റ് എന്താണെന്നോ അതിന്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോയില്ല, അതിന്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബജറ്റ് കോൺസ്റ്റിറ്റ്യൂഷനലി മാൻഡേറ്റഡ് വണ്ണാണ്, ആസ് പെർ 112 ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ. ബജറ്റ് എന്നുള്ള വേർഡല്ല കോൺസ്റ്റിറ്റ്യൂഷനിൽ യൂസ് ചെയ്തിരിക്കുന്നത്, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നാണ്. അപ്പം അക്കാര്യത്തിൽ നമ്മൾ എക്കണോമിക് സ്റ്റുഡൻസ് ആയതുകൊണ്ട് ഞാൻ ആ ഒരു ഏരിയയിലേക്ക് ഞാൻ മനഃപൂർവ്വം പോകുന്നതാണ്, ടെക്നിക്കൽ സൈഡിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പം നേരെ ഇതിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പൊ ഫിസിക്കൽ ഡെഫിസിറ്റ്, ഫിസിക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ടോട്ടൽ എക്സ്പെൻഡിച്ചർ മൈനസ് ആ ടോട്ടൽ റെസീപ്റ്റ്സ് ആണ്. അപ്പൊ ഈ ടോട്ടൽ റെസീപ്റ്റ്സിൽ കടം വാങ്ങിച്ചിട്ട് അതിന്റെ റെസീപ്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നോൺ ഡെറ്റ് റെസീപ്റ്റ്സ് ആണ്. അതായത് ടോട്ടൽ റെസീപ്റ്റ്സ് എന്ന് പറയുമ്പോൾ റവന്യൂ റെസീപ്റ്റ്സ് ഉണ്ട്, ക്യാപിറ്റൽ റെസീപ്റ്റ്സ് ഉണ്ട്. ക്യാപിറ്റൽ റെസീപ്റ്റ്സിൽ പക്ഷെ കടം വാങ്ങിക്കുന്നത് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അതായത് റവന്യൂ റെസീപ്റ്റ്സ് പ്ലസ് നോൺ ഡെറ്റ് ക്യാപിറ്റൽ റെസീപ്റ്റ്സ് എന്നാണ് പറയുക. അപ്പൊ നമ്മുടെ സ്വന്തം വരുമാനം മൊത്തം നമ്മൾ ടാപ്പ് ചെയ്തിട്ട് നമുക്ക് എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ ഒരു ഡെഫിസിറ്റിനെ നമ്മൾ ഫിസിക്കൽ ഡെഫിസിറ്റ് എന്ന് പറയും, മലയാളത്തിന് അതിനെ ധനക്കമ്മി എന്ന് പറയും. രണ്ട്, റവന്യൂ ഡെഫിസിറ്റ്. അത് റവന്യൂ അക്കൗണ്ടിൽ ഉണ്ടാകുന്നത്, അതായത് റവന്യൂ റെസീപ്റ്റ്സും റവന്യൂ എക്സ്പെൻഡിച്ചർ തമ്മിലുള്ള ഒരു ഡിഫറൻസിനെയാണ് റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറയുക. റവന്യൂ ഡെഫിസിറ്റ് പൊതുവെ ഐഡിയലി റവന്യൂ ഡെഫിസിറ്റ് സീറോ ആക്കണമെന്നൊക്കെയാണ് ഒരു മിക്കവരും എല്ലാവരും ഡിസ്കസ് ചെയ്യാറുണ്ട്. പക്ഷെ അതിനകത്ത് റവന്യൂ ഡെഫിസിറ്റ് മോശം ആണെന്നൊരു അഭിപ്രായം എനിക്കില്ല. കാരണം ഐഡിയൽ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ റൂട്ടീൻ ആയിട്ടുള്ള ചെലവുകളെ റൂട്ടീൻ ആയിട്ടുള്ള വരുമാനം കൊണ്ട് തന്നെ നമ്മൾ മീറ്റ് ചെയ്യണം, അതിനകത്ത് യാതൊരു തെറ്റുമില്ല. പക്ഷെ അതിനർത്ഥം റവന്യൂ ഡെഫിസിറ്റ് പൊതുവെ എല്ലാം മോശമാണെന്നല്ലോ. എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം നമുക്കവിടെ സ്കൂളുണ്ട്, കോളേജ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ബിൽഡിംഗ് കെട്ടിയിട്ട് മാത്രം പോരാ, അവിടെ കോളേജിലാകുമ്പോൾ പഠിപ്പിക്കാൻ ടീച്ചേഴ്സ് വേണം, ഫാക്കൾട്ടി വേണം, നോൺ ടീച്ചിങ് സ്റ്റാഫ് വേണം. അതുപോലെ തന്നെ ഹോസ്പിറ്റലാകുമ്പോൾ അവിടെ സ്റ്റാഫ് വേണം, ഹെൽത്ത് സ്റ്റാഫ് വേണം, ഡോക്ടേഴ്സ് ഉൾപ്പെടെ. അപ്പം അവർക്ക് കൊടുക്കുന്ന സാലറിയും അവർ റിട്ടയർ കൊടുക്കുന്ന പെൻഷനും എല്ലാം റവന്യൂ എക്സ്പെൻഡിച്ചറിലാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. എന്നിരുന്നാലും അത് ഒരിക്കലും മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അല്ലേ? ഒരു കോളേജിലെ ടീച്ചേഴ്സ് ഇല്ലെങ്കിൽ, ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് ഇല്ലെങ്കിൽ പിന്നെ ബിൽഡിംഗ് കൊണ്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പം റവന്യൂ എക്സ്പെൻഡിച്ചർ എന്നുള്ളത് മോശമല്ല, പക്ഷെ ഒരു ഐഡിയൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത് റവന്യൂ എക്സ്പെൻഡിച്ചർ നമ്മൾ നമ്മളുടെ തന്നെ റവന്യൂ റെസീപ്റ്റ്സ് കൊണ്ട് മീറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കടം വാങ്ങിക്കേണ്ടി വരും. കടം വാങ്ങിച്ചിട്ട് നമ്മൾ ഈ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് ഐഡിയലി ദർ ഷുഡ് ബി സീറോ റവന്യൂ ഡെഫിസിറ്റ് എന്നാണ് പറയുക. ദെൻ നെക്സ്റ്റ് പ്രൈമറി ഡെഫിസിറ്റ്. ഈ പ്രൈമറി ഡെഫിസിറ്റ് ആണ് ഇപ്പോൾ ഇനിയുള്ള കാലത്ത് ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു കോൺസെപ്റ്റ്. ഒരുപക്ഷെ ഫിസിക്കൽ ഡെഫിസിറ്റിനേക്കാൾ പ്രൈമറി ഡെഫിസിറ്റ് ആയിരിക്കും. കാരണം നമ്മളിപ്പം പ്രൈമറി ഡെഫിസിറ്റില് അതിന്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഡെഫിസിറ്റ് മൈനസ് ഇൻട്രസ്റ്റ് പേയ്മെന്റ്. അതെന്താണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കാം. നമുക്കറിയാം എന്താ ഇൻട്രസ്റ്റ് പേയ്മെന്റ് ഒരു പ്രത്യേകത. ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത വർഷത്തേക്ക് ഒരു ബജറ്റ് നമ്മൾ ഫിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കൺട്രോളും ഇല്ല ഇൻട്രസ്റ്റിന്റെ കാര്യത്തിൽ. നമ്മൾ തിരിച്ചടച്ചേ പറ്റുള്ളൂ, റൂട്ടീനായിട്ട് തിരിച്ചടച്ചേ പറ്റുള്ളൂ. അത് നമ്മളത് റവന്യൂ എക്സ്പെൻഡിച്ചറിൽ കാണിക്കുന്നതാണ്. ഇൻട്രസ്റ്റ് എന്താ? ആക്ച്വലി പണ്ട് ഇത്രയും നാൾ നമ്മൾ കടം വാങ്ങിച്ച ലോണിന്റെ അതിനുള്ളൊരു റിട്ടേൺ ആണ്, അല്ലെ? അവർക്ക് കൊടുക്കുക, അതിന് അതിന് അതിന്റെ പുറത്തുള്ള പലിശയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് അതിൽ നമ്മൾ അടുത്ത വർഷത്തേക്ക് ബജറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരു കൺട്രോളും ഇല്ല. അപ്പം ഇൻട്രസ്റ്റ് കഴിച്ച് ബാക്കി എന്ത് ഡെഫിസിറ്റ് വരുന്നോ അത് നമുക്ക് വേണമെങ്കിൽ നേരായി പ്ലാൻ ചെയ്യാം. അപ്പൊ ഫിസിക്കൽ ഡെഫിസിറ്റില് ടോട്ടൽ ഡെഫിസിറ്റില് ഈ ഇൻട്രസ്റ്റ് കമ്പോണന്റ് കഴിച്ച് ബാക്കി എന്തുണ്ടോ അതാണ് നമ്മൾ അടുത്ത വർഷത്തേക്ക് നമ്മളുടെ ഒരു പോളിസി ഡിറ്റർമിൻ ചെയ്യുന്നത്. നമുക്ക് എന്തെങ്കിലും കൺട്രോൾ ഉണ്ടെങ്കിൽ അതിന്റെ പുറത്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇൻട്രസ്റ്റ് കമ്പോണന്റ് നമ്മളങ്ങ് മാറ്റി കഴിഞ്ഞാൽ ഫിസിക്കൽ ഡെഫിസിറ്റിൽ പിന്നെ നമുക്ക് കിട്ടുന്നതാണ് പ്രൈമറി ഡെഫിസിറ്റ്. അപ്പൊ പ്രൈമറി ഡെഫിസിറ്റ് എത്ര ഉണ്ട് നമുക്ക് എന്ത് മനസ്സിലാകും? അടുത്ത വർഷവും നമ്മൾ വീണ്ടും വീണ്ടും കടം വാങ്ങിച്ചു കൂട്ടുക എന്നുള്ളതാണ്. ഓരോ വർഷവും ഇങ്ങനെ ഡെഫിസിറ്റ് ഉണ്ടാകുന്ന അതിനർത്ഥം എന്താ? നമ്മുടെ കടത്തിലേക്ക് ആഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ മാസം എനിക്ക് 10,000 രൂപ കമ്മി ഉണ്ടെങ്കിൽ ഓരോ മാസവും ഞാൻ 10,000 രൂപ കടം വാങ്ങിക്കുകയാണ്. അങ്ങനെ ആഡ് ചെയ്ത് ഒരു വർഷം 1,20,000 രൂപ ഞാൻ കടം വാങ്ങിക്കുമ്പോൾ അതിന്റെ ടോട്ടൽ ഡെറ്റ് ആയിട്ട് മാറും. സിമിലർലി അത് ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഗവൺമെന്റിന്റെ. അപ്പൊ പ്രൈമറി ഡെഫിസിറ്റ് എത്രയും പെട്ടെന്ന് കുറയ്ക്കുക,
അത് ഒരു 2014-15 ശേഷം ഏകദേശം 4 വർഷത്തോളം ലെസ് ദാൻ 1% ആണ്. പല സ്റ്റേറ്റുകളും അത് സർപ്ലസ് ആയിട്ടുണ്ട്. അതായത് ഡെഫിസിറ്റ് നമ്മൾ കാണിക്കുമ്പോൾ ബജറ്റ് ഡോക്യുമെന്റിൽ നെഗറ്റീവ് ആയിട്ട് കാണിക്കും. ഡെഫിസിറ്റ് നെഗറ്റീവ് ആയിട്ട് കാണിക്കുന്നത് അതിനർത്ഥം സർപ്ലസ് ആണ്. അതായത് അടുത്ത വർഷത്തേക്ക് നമ്മൾ സർപ്ലസ് ഉണ്ടാക്കി, പ്രൊവൈഡഡ് ആ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ സർപ്ലസ് ഉണ്ടാക്കി എന്നാണ് അതിന്റെ മീനിങ്. മനസ്സിലായില്ലേ? ഫിസ്കൽ അപ്പം ആ പ്രൈമറി ഡെഫിസിറ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആയിരിക്കും ഇനി ഭാവി കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുക. അപ്പം അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ്. അടുത്ത കോൺസെപ്റ്റ് എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു റവന്യൂ ഡെഫിസിറ്റ് അല്ലെങ്കിൽ റവന്യൂ എക്സ്പെൻഡിച്ചർ എല്ലാം മോശമല്ല. ഇപ്പൊ സെൻട്രൽ ഗവൺമെന്റിന്റെ കാര്യത്തിൽ സെൻട്രൽ ഗവൺമെന്റ് സാലറിക്കും പെൻഷനും ഒക്കെ കൊടുക്കുന്നതല്ല തന്നെ സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റുകൾക്കും പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഗ്രാൻസ് കൊടുക്കുന്നുണ്ട്. ഗ്രാൻസ് കൊടുക്കുന്നത് മെയിൻലി ഇപ്പൊ ഫിനാൻസ് കമ്മീഷന്റെ റെക്കമെൻഡേഷന്റെ ബേസിലാണ്. ഇപ്പൊ ഗ്രാൻസ് കൊടുക്കുന്നത് എല്ലാ ഗ്രാൻസും സെൻട്രൽ ഗവൺമെന്റ് അക്കൗണ്ടിൽ അത് റവന്യൂ അക്കൗണ്ടിലാണ് കാണിക്കുക. സപ്പോസ് നമുക്ക് ലോക്കൽ ബോഡീസിന് അസറ്റ് ക്രിയേഷൻ എന്തെങ്കിലും ഒരു ഗ്രാൻറ് കൊടുക്കുന്നു സെൻട്രൽ ഗവൺമെന്റ്. ഓക്കെ, അപ്പൊ ആക്ച്വലി അത് അസറ്റ് ക്രിയേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞു അസറ്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ആയിരിക്കണം. സെൻട്രൽ ഗവൺമെന്റ് എന്താ ചെയ്യുക, സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റിന് കൊടുക്കുകയാണ്, ഗ്രാൻഡ് ആയിട്ട് കൊടുക്കുന്നു. അത് സെൻട്രൽ ഗവൺമെന്റിന്റെ അക്കൗണ്ടിൽ റവന്യൂ എക്സ്പെൻഡിച്ചറിലേ വരുള്ളൂ, ഈവൻ ദോ ഇറ്റ് ഈസ് മെന്റ് ഫോർ ക്രിയേഷൻ ഓഫ് അസെറ്റ്. അപ്പൊ അസെറ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ലോക്കൽ ബോഡീസിന്റെ അക്കൗണ്ടിൽ അത് ക്യാപിറ്റൽ അക്കൗണ്ടിൽ വരും. സെൻട്രൽ ഗവൺമെന്റ് അക്കൗണ്ടിൽ ഗ്രാൻഡ്സ് ആയിട്ട് റവന്യൂ അക്കൗണ്ടിലേ വരുള്ളൂ. എന്താ കാരണം എന്നറിയാം? അത് സെൻട്രൽ ഗവൺമെന്റ് ആ എല്ലാ അസെറ്റ് ഓൺ ചെയ്യുന്നത് അതുകൊണ്ടാണ്. മനസ്സിലായോ? അതായത് സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഗ്രാൻസ് കൊടുത്തു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് അക്കൗണ്ടിൽ അത് റവന്യൂ അക്കൗണ്ടിലേ വരുള്ളൂ. സ്റ്റേറ്റ് ഗവൺമെന്റ് അസറ്റ് ക്രിയേറ്റ് ചെയ്താലും ഇല്ലെങ്കിലും ആ റവന്യൂ അക്കൗണ്ടിൽ മാത്രമേ സെൻട്രൽ ഗവൺമെന്റ് കാണിക്കുള്ളൂ. അപ്പൊ ആക്ച്വലി ആ ഗ്രാൻഡ് എന്തിനാണ് യൂസ് ചെയ്തിരിക്കുക സ്റ്റേറ്റ് ഗവൺമെന്റ്? അസറ്റ് ക്രിയേഷനാണ്. അപ്പം അങ്ങനെയുള്ള ഗ്രാൻഡുകൾ, അങ്ങനെയുള്ള ആ ഒരു കമ്പോണന്റ് നമ്മൾ റവന്യൂ ഡെഫിസിറ്റിൽ നിന്ന് കുറച്ചു കഴിഞ്ഞാൽ, അതായത് ഗ്രാൻഡ്സ് ടു സ്റ്റേറ്റ് ഫോർ അസറ്റ് ക്രിയേഷൻ, അത് നമ്മൾ മാറ്റി കഴിഞ്ഞാൽ, സബ്ട്രാക്ട് ചെയ്താൽ പിന്നെ നമുക്ക് എന്താണ് ഉള്ളത്? അതിനെയാണ് എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഡെഫിസിറ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഫിസ്കൽ ഡെഫിസിറ്റ് മനസ്സിലായി. ടോട്ടൽ എക്സ്പെൻഡിച്ചർ, ഡിഫറൻസ് ബിറ്റ്വീൻ ടോട്ടൽ എക്സ്പെൻഡിച്ചർ ആൻഡ് റെസീപ്റ്റ്സ്. ആ റെസീപ്റ്റ്സിൽ ഒരിക്കലും നമ്മൾ കടം വാങ്ങിച്ചത് റെസീപ്റ്റ് ആണെന്ന് പറയില്ല. ഒരു 1991-നൊക്കെ മുമ്പ് നമ്മൾ ബജറ്റ് ഡെഫിസിറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് യൂസ് ചെയ്തായിരുന്നു. അതപ്പോൾ നമ്മൾ റിസർവ് ബാങ്കിൽ നിന്ന് ഗവൺമെന്റ് കടം വാങ്ങിക്കുന്നു, അതും കഴിച്ചിട്ട് ബാക്കിയുള്ളതാണ് ബജറ്റ് ഡെഫിസിറ്റ് എന്ന കാര്യത്തിൽ അക്കാലത്ത് പറയുന്നത്. എന്തായാലും ആ ടൈം നമ്മൾ വി ആർ നോ ലോങ്ങർ യൂസിങ് ദാറ്റ് കോൺസെപ്റ്റ്. അപ്പൊ ഡെഫിസിറ്റ് നമ്മൾ കണ്ടു. നെക്സ്റ്റ് നമ്മൾ ഈ വർഷത്തേക്ക് ബജറ്റിലേക്ക് പോവുകയാണ്. അപ്പൊ ഈ ബജറ്റ് ഡെഫിസിറ്റിന്റെ കാര്യത്തിൽ ഡെഫിസിറ്റ് ഫിഗേഴ്സ് കൂടെ ഒക്കെ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഈ വർഷത്തെ ഫിസ്കൽ ഡെഫിസിറ്റ് എത്ര, അല്ലെങ്കിൽ റവന്യൂ ഡെഫിസിറ്റ് എത്ര, പ്രൈമറി ഡെഫിസിറ്റ് എത്ര, അപ്പം ഏതെങ്കിലും ഒരു ഫിഗർ അല്ലെങ്കിൽ അതിന്റെ റേഷ്യോ ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ അത് നിങ്ങളുടെ മനസ്സിലേക്ക് വരും. എക്സാം പോയിന്റ് ഓഫ് വ്യൂ മാർക്ക് വാങ്ങിക്കാൻ മാത്രമല്ല, നമുക്കൊരു ഐഡിയ ഉണ്ട്, ഒരു ഇന്ത്യൻ എക്കണോമിയെ പറ്റി ഒരു ഐഡിയ നമുക്ക് കിട്ടും. ഇപ്പം ഫിസ്കൽ ഡെഫിസിറ്റ് എപ്പോഴും നമ്മൾ പറയുന്നത് ഈ ഡെഫിസിറ്റ്സ് എല്ലാം ഒരു ജി ഡി പിയുടെ പെർസെൻറ്റേജ് ആയിട്ടാണ്, എത്ര ഷെയർ ജി ഡി പിയുടെ എത്ര പെർസെൻറ്റേജ് ആയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്. ഫിസ്കൽ ഡെഫിസിറ്റ് ഈ വർഷം എത്ര? ഫിസ്കൽ ഡെഫിസിറ്റ് ഈ വർഷം ഏകദേശം 9.5%. ഓക്കെ, അപ്പം 9.5% ഓഫ് വാട്ട്? ജി ഡി പി. ഈ വർഷത്തെ ജി ഡി പി എത്രയാണ്? 195 ട്രില്യൻ ആണ്. അപ്പൊ 195-ന്റെ 9.5 എത്രയാണെന്ന് നോക്കുക, അതാണ് ഈ വർഷത്തെ ഫിസ്കൽ ഡെഫിസിറ്റ്. അടുത്ത വർഷം 145 എത്രയാണെന്ന് തോന്നുന്നു ജി ഡി പി എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. സോറി, ജി ഡി പി എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത് അത് റിയൽ ഫിക്സ്ഡ് പ്രൈസിലാണ്. കറന്റ് പ്രൈസിൽ ഈ വർഷം എസ്റ്റിമേറ്റ് ചെയ്ത്, നമ്മൾ എപ്പോഴും ഫിസ്കൽ ഡെഫിസിറ്റ് പറയുമ്പോൾ സോറി ആൻഡ് സോറി, അത് കറന്റ് പ്രൈസിലെ ജി ഡി പി ആയിട്ട് മാത്രം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പാടുള്ളൂ. കറന്റ് പ്രൈസിൽ 195 ആണ്. അടുത്ത വർഷം 2021-22 നമ്മൾ കറന്റ് പ്രൈസിൽ ജി ഡി പി എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത് 220 ട്രില്യൻ ആണ്. അപ്പൊ 220-യുടെ 6.8%. അടുത്ത വർഷത്തേക്കുള്ള ഫിസ്കൽ ഡെഫിസിറ്റ് നമ്മൾ ബജറ്റ് എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ 6.8% ആണ്. എത്ര വരും? അതായിരിക്കും ഏകദേശം 15 ട്രില്യൻ വരും. 15 ട്രില്യൻ ഈ വർഷത്തെ ഫിസ്കൽ ഡെഫിസിറ്റ് ഏകദേശം 18.5 ട്രില്യൻ ആണ്. അപ്പം ഫിസ്കൽ ഡെഫിസിറ്റിൽ നിന്ന് പ്രൈമറി ഡെഫിസിറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ്സ് 8 ട്രില്യൻ ആണ് അടുത്ത വർഷത്തെ. അപ്പൊ അത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്നുള്ള പ്രൈമറി ഡെഫിസിറ്റ് കിട്ടും. പ്രൈമറി ഡെഫിസിറ്റ് ഈ വർഷത്തെ 5.9% ആണ്. അടുത്ത വർഷം എസ്റ്റിമേറ്റ് ചെയ്യുന്നത് 3.1% ആണ്. ഫിസ്കൽ ഡെഫിസിറ്റ് 6.8% ആണ്. റവന്യൂ ഡെഫിസിറ്റ് 5.1%. ജസ്റ്റ് അത് നമുക്ക്
കാണാതെ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ ട്രില്യൺ ജി ഡി പി ഓർത്തിരിക്കുക, അതിന്റെ റേഷ്യോ ഓർത്തിരിക്കുക, അല്ലെങ്കിൽ ആ ഫിഗറും അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നും ഓർത്തിരുന്നത് അത് നമുക്ക് മറ്റേത് കിട്ടുന്ന തന്നെ കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പൊ ഇനി എത്ര നമ്മൾ പലിശ കൊടുക്കുന്നതെന്ന് അറിയണമെങ്കിൽ നമുക്ക് ഫിക്സ്ഡ് ഡെപ്പോസിറ്റും പ്രൈവറ്റ് ഡെപ്പോസിറ്റും ഒക്കെ അറിയാമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിനകത്ത് നമുക്ക് ഇൻട്രസ്റ്റ് പേയ്മെന്റ് എത്ര ഏകദേശം ആയിട്ട് ചെയ്യാനാണ് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ അത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. എപ്പോഴും ഒരു ബ്രോഡ് പിക്ചർ ഇന്ത്യൻ എക്കണോമിയെ പറ്റി ഉണ്ടായിരിക്കും. ഒരിക്കലും കാണാതെ പഠിക്കാതിരിക്കും. നമ്മൾ ഈ വർഷത്തെ ബജറ്റ് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യും, അതിനുശേഷം നമ്മൾ ബജറ്റ് അനലൈസ് ചെയ്യും. ഇപ്പം ഇതെന്റെ ഒരു ഒപ്പീനിയനാണ്. ബജറ്റ് ഡോക്യുമെന്റ് ഒരു 10-35 പേജ് ഉണ്ട്. ബജറ്റ് സ്പീച്ച് അത് ഇന്ത്യ ബജറ്റ് .gov.in എന്നുള്ള വെബ്സൈറ്റ് കിട്ടും. എന്റെ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ഈ ഒരു സെഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതൊന്ന് എടുത്തിച്ച് വായിക്കണം. അപ്പം ഇതുവരെ വായിച്ചിട്ട് മനസ്സിലാവാത്തവർക്കും അല്ലെങ്കിൽ ആദ്യമായിട്ട് വായിക്കാൻ പോകുന്നവർക്കും ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് ഇനി മനസ്സിലാവും. അപ്പൊ നമ്മൾ ഈ വർഷത്തെ ബജറ്റ് നമ്മൾ പ്രധാനമായിട്ടും ഞാൻ ചിന്തിക്കുന്നത് ഞാൻ എങ്ങനെ അനലൈസ് ചെയ്യുന്നു എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും. എന്റെ ഒരു വ്യൂ പോയിന്റ് ആണ് പ്രധാനമായിട്ടും ഗവൺമെന്റ് ബജറ്റ് ഫോക്കസ് ചെയ്യുന്നത് 4 സെക്ടേഴ്സാണ്. ഒന്ന് സോഷ്യൽ സെക്ടർ, സെക്കൻഡ് എംപ്ലോയ്മെന്റ്, ദെൻ ബാങ്കിങ്. ബാങ്കുകൾ ഇപ്പം ന്യൂസ് വരാനുള്ള കാരണം പ്രധാനമായിട്ടും സ്ട്രെസ്ഡ് അസറ്റ്സ് കൊണ്ടാണ്, അതായത് NPAs വളരെ കൂടുതലാണ്, അതുകൊണ്ടാണ്. ദെൻ പബ്ലിക് സെക്ടർ റിഫോംസ്. ഈ 4 ഏരിയയിലാണ് ബജറ്റ് ഫോക്കസ് ചെയ്യുന്നത്. സോഷ്യൽ സെക്ടറിൽ പ്രധാനമായിട്ട് സോഷ്യൽ സെക്ടർ എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് എക്സ്പെൻഡിച്ചർ പല മേഖലകളിലാവും. ഒന്ന് ഗവൺമെന്റ് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് ആവും, ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്സിന് ഗവൺമെന്റ് ചെലവഴിക്കേണ്ടി വരും. എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ആൾക്ക് സാലറി കൊടുക്കണം, ആ ഡിപ്പാർട്ട്മെന്റ്സ് റൺ ചെയ്യണം, പിന്നെ ജുഡീഷ്യറി ഉണ്ട്, അപ്പൊ അത് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് വരും. സെക്കൻഡ് ഗവൺമെന്റ് ചെലവഴിക്കുന്ന സോഷ്യൽ സെക്ടറാണ്. സോഷ്യൽ സെക്ടർ എന്ന് മെയിൻലി ഉദ്ദേശിക്കുന്നത് എഡ്യൂക്കേഷൻ ഹെൽത്ത് ആണ്. ദെൻ മൂന്നാമത്തെ ഒരു സെക്ടർ എന്ന് പറയുന്നത് ഇക്കണോമിക് സർവീസസ് ആണ്, അതായത് സാമ്പത്തിക മേഖലകൾ. എക്സാമ്പിൾ അഗ്രികൾച്ചർ, ഇൻഡസ്ട്രി, ട്രേഡ്, കൊമേഴ്സ്. അപ്പൊ ഈ മേഖലകളിലെല്ലാം ഗവൺമെന്റ് പൈസ ചെലവഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം സോഷ്യൽ സെക്ടറിലേക്ക് പോവുക. സോഷ്യൽ സെക്ടർ ഈ ബജറ്റ് പ്രധാനമായിട്ടും ഹെൽത്തിന് ഫോക്കസ് കൊടുത്തിട്ടുണ്ട്. പുതിയൊരു സ്കീം വന്നിട്ടുണ്ട്, പ്രധാനമന്ത്രി ആത്മനിർഭർ സ്വസ്ത് ഭാരത് യോജന എന്ന് പറഞ്ഞാൽ പ്രൈമറി ഹെൽത്ത് കെയർ മുതൽ ടെർഷ്യറി കെയർ വരെ അതിന്റെ ഒരു റിനോവേഷന് വേണ്ടിയുള്ള ഒരു സ്കീമാണ്. ഇപ്പം നമുക്കറിയാം ഒരു 2-3 വർഷം മുമ്പാണ് ഗവൺമെന്റ് ഒരു ഇൻഷുറൻസ് സ്കീം കൊണ്ടുവന്നത്, ആയുഷ്മാൻ ഭാരത്. അപ്പൊ ആ സമയത്ത് വലിയ ഡിസ്കഷൻ നടന്നു, എന്താണ് വേണ്ടത്, പൊതുജനാരോഗ്യ മേഖല ഗവൺമെന്റ് സ്ട്രെങ്തൻ ചെയ്യേണ്ടതാണോ അതോ ഇൻഷുറൻസ് ആണോ വേണ്ടത് എന്നുള്ളതിനെ പറ്റി അക്കാലത്ത് വളരെ വലിയൊരു ഡിസ്കഷൻ നടന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 16-17 മുതലാണ് ഇത് കോൺസെപ്റ്റ് വന്നത്. അപ്പം ഇപ്പൊ ഈ കൊറോണയെ സംബന്ധിച്ച് വന്നതിന് ശേഷം നമുക്കെല്ലാം മനസ്സിലായി പൊതുജനാരോഗ്യ സംവിധാനം നമ്മുടെ പബ്ലിക് ഹെൽത്ത് കെയറിന് വലിയ റോളുണ്ട്. അപ്പം അത് ഗവൺമെന്റ് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ആയുഷ്മാൻ ഭാരതിനോടൊപ്പം തന്നെ പബ്ലിക് ഹെൽത്ത് സിസ്റ്റത്തിനെ എംപവർ ചെയ്യാനുള്ള ഒരു ശ്രമം എന്ന നിലയിലായിട്ടാണ് ഗവൺമെന്റ് ആത്മനിർഭർ സ്വസ്ത് ഭാരത് യോജന കൊണ്ടുവന്നത്. ഏകദേശം 65,000 crore ആ സ്കീമിന് വേണ്ടി ഗവൺമെന്റ് ഇയർമാർക്ക് ചെയ്തത്. പിന്നെ അടുത്തത് പോഷൺ അഭിയാനാണ്. പോഷൺ അഭിയാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളിപ്പം നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ ഒരു ഫസ്റ്റ് പാർട്ട് ഇപ്പം കൊറോണയ്ക്ക് മുമ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പം ഒരു 5 വർഷം മുമ്പുള്ള സർവേ ആയിട്ട് അനുസരിച്ച് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ, അപ്പം 5 വർഷം മുമ്പ് നടന്ന ഒരു സർവേ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്രാവശ്യം സ്റ്റണ്ടിങ് എന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ, അതായത് ഏജ് 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ സ്റ്റണ്ടിങ് കൂടിയിട്ടുള്ളു ആ റേറ്റ്. സ്റ്റണ്ടിങ് എന്ന് പറഞ്ഞാൽ ഏജിനനുസരിച്ച് പൊക്കമില്ലായ്മ, അതായത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയാണ് അത് കാണിക്കുക. അപ്പം ഈവൻ ഡെവലപ്ഡ് സ്റ്റേറ്റ്സ്, അതായത് ഗുജറാത്ത്, മഹാരാഷ്ട്ര പോലും ഏകദേശം 40% ഓഫ് ചിൽഡ്രൻ ആർ സ്റ്റാൻഡേർഡ് എന്നാണ് പറയുക. അപ്പം സ്വാഭാവികമായിട്ടും ആ ഏരിയയിൽ ഗവൺമെന്റ് ഫോക്കസ് ചെയ്യുന്നുണ്ട്. പോഷൺ അഭിയാൻ എന്ന് പറഞ്ഞിട്ട് അത് കംപ്ലീറ്റ് ചെയ്തതാണ് എന്റെ ടെൻ ഇയർ. 3 വർഷം ഗവൺമെന്റ് അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോഷൺ അഭിയാൻ 2 എന്ന നിലയിൽ. പിന്നെ ഉജ്ജ്വല സ്കീം, അതായത് ഫ്രീ സിലിണ്ടർ കൊടുക്കുന്ന ഒരു സ്കീം. പിന്നെ അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പിന്നെ എഡ്യൂക്കേഷൻ്റെ കുറേയേറെ സ്റ്റെപ്സ് ഗവൺമെന്റ് എടുക്കുന്നുണ്ട്, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ഉൾപ്പെടെ. അതിന്റെ ഡീറ്റെയിൽസ് ബജറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ ഡീറ്റെയിൽസിലേക്ക് എന്തായാലും ഞാൻ പോകുന്നില്ല, അതല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഗിഗ് ഓർ പ്ലാറ്റ്ഫോം വർക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട്, എന്താ ഗിഗ് ഓർ പ്ലാറ്റ്ഫോം വർക്കേഴ്സ്? ഇത് വലിയ കമ്പനികൾ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ എടുക്കുന്ന ആളുകളെയാണ് ഗിഗ് ഓർ പ്ലാറ്റ്ഫോം വർക്കേഴ്സ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പം ഊബർ, ഓല അഗ്രഗേറ്റേഴ്സ്, ടാക്സി അഗ്രഗേറ്റേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഫുഡിലാണെങ്കിൽ സ്വിഗ്ഗി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാം ഡെലിവറി ബോയ്സിനെ എംപ്ലോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ഒരിക്കലും ഒരു സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസ് ഇല്ല.
ഇവർക്കായിട്ടുള്ളൊരു സോഷ്യൽ സെക്യൂരിറ്റി സ്കീം ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഗിഗ് വർക്കേഴ്സിന് അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം വർക്കേഴ്സിന് മൈഗ്രന്റ് വർക്കേഴ്സിന്റെ ഡാറ്റ കളക്ട് ചെയ്യാനായിട്ട് ഒരു പോർട്ടൽ തുടങ്ങുന്നുണ്ട് അപ്പം ഈ സോഷ്യൽ സെക്ടറിൽ പ്രധാനമായിട്ടും ഗവൺമെന്റ് ഇതൊക്കെയാണ് ചെയ്യുന്നത് ഞാൻ വീണ്ടും പറയുകയാണ് ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല ജസ്റ്റ് കുറച്ച് പോയിന്റ്സ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ അടുത്തത് എംപ്ലോയ്മെന്റ് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ നമ്മുടെ ഗവൺമെന്റ് ഫോക്കസ് വേണ്ടുന്ന അല്ലെങ്കിൽ ഗവൺമെന്റ് മനസ്സിലാക്കിയ ഒരു ഏരിയ ആണ് എംപ്ലോയ്മെന്റ് ജനറേഷൻ കാരണം ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട് അതായത് ഈ ഒരു പോപ്പുലേഷന്റെ ഒരു പർട്ടിക്കുലർ ഏജ് ഗ്രൂപ്പ് ആയിരിക്കും എപ്പോഴും വർക്ക് ചെയ്യുക അതായത് 15 to 64 ദി റെസ്റ്റ് ഓഫ് ദി ഏജ് ഗ്രൂപ്പ് ആർ നോട്ട് കോൺട്രിബ്യൂട്ടിംഗ് ഓക്കെ അപ്പം ഒരു അടുത്ത ഒരു ഡെക്കേഡ് കൂടെ ഇന്ത്യയിൽ ഈ വർക്കിംഗ് ഏജ് പോപ്പുലേഷന്റെ ഗ്രോത്ത് മറ്റ് ടോട്ടൽ ഗ്രോത്തിനേക്കാൾ കൂടുതലായിരിക്കും അതായത് കൂടുതൽ കൂടുതൽ ആളുകൾ പ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള എംപ്ലോയ്മെന്റ് കൊടുക്കണം അപ്പോൾ ഗവൺമെന്റ് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത് അടുത്ത ഒരു 10 വർഷത്തിനുള്ളിൽ ഏകദേശം 100 ബില്യൺ ആളുകൾ ഈ നമ്മുടെ ലേബർ ഫോഴ്സിലേക്ക് വരുമെന്നാണ് ഒരു 10 കോടി ആളുകൾ വരും അപ്പോൾ ഓൺ ആൻ ആവറേജ് എല്ലാ വർഷവും 1 കോടി ആളുകൾക്ക് തൊഴിൽ കൊടുക്കും എക്സ്ട്രാ കൊടുക്കേണ്ടതായിട്ട് വരും പക്ഷെ നമ്മളുടെ പ്രശ്നം എന്താ നമ്മുടെ പ്രശ്നം അഗ്രികൾച്ചർ ഇപ്പം നമുക്കറിയാം അത് അതിനാവശ്യമായിട്ടുള്ള എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യാൻ അഗ്രികൾച്ചറിന് കഴിയില്ല സർവീസ് സെക്ടറിന് അതിന് സ്കിൽഡ് മാൻ പവറാണ് ആവശ്യം അപ്പം അവർ ഒരു അബ്സോർപ്ഷൻ കപ്പാസിറ്റി എന്നുള്ളത് റിലേറ്റീവ്ലി ലെസറാണ് സർവീസ് സെക്ടറിന് പിന്നെ ഇവരെ അബ്സോർബ് ചെയ്യാനുള്ള ഏക വഴി നമ്മുടെ മീഡിയം SMEs ആണ് അത് ഇൻഡസ്ട്രിയൽ സെക്ടർ അല്ലെങ്കിൽ മാനുഫാക്ചറിംഗ് സെക്ടർ ആണ് പ്രത്യേകിച്ച് മീഡിയം എന്റർപ്രൈസസ് പക്ഷെ ഇന്ത്യയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിസ്സിംഗ് മിഡിൽ എന്നാണ് എനിക്ക് പറയുക അതായത് നമുക്ക് സ്മോൾ മീഡിയം മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ് എന്ന് ഗവൺമെന്റ് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾ സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങൾ നമുക്ക് ധാരാളം ഉണ്ട് പക്ഷേ ഇടത്തരം വ്യവസായങ്ങൾ വളരെ കുറവാണ് ഇടത്തരം വ്യവസായങ്ങളാണ് ഗ്രാജുവലി അവർ ബിഗ് ഇൻഡസ്ട്രീസ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് മാറുന്നത് അവർക്കാണ് കൂടുതൽ ലേബറേഴ്സിനെ അബ്സോർവ് ചെയ്യാൻ പറ്റും കൂടുതൽ എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യാൻ കഴിയുക മീഡിയം എന്റർപ്രൈസിനാണ് അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യയിൽ മീഡിയം എന്റർപ്രൈസസ് റിലേറ്റീവ്ലി ലെസറാണ് അപ്പൊ ഈ SMEs ഓൺ ആൻ ആവറേജ് അവർ എംപ്ലോയ് ചെയ്യുന്ന 2 പേരെയാണ് ഇന്ത്യയിലെ ഒരു ഒരു ഫേം എംപ്ലോയ് ചെയ്യുന്ന 2 പേർക്കാണ് അവർ ജോലി കൊടുക്കുന്നത് വെറും 2% SMEs മാത്രമേ 10 അതിൽ കൂടുതൽ ആൾക്ക് ജോലി കൊടുക്കുന്നുള്ളൂ വെറും 2%. അപ്പൊ നമുക്ക് മനസ്സിലാകാം അപ്പം ആ മേഖലയെ ശക്തിപ്പെടുത്തണം അതിനുള്ള കുറെ ശ്രമങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് പ്രധാനമായിട്ടും അവർക്ക് വേണ്ടത് നമ്മളുടെ നമ്മളിപ്പോ ഇക്കണോമിക്സിൽ പഠിക്കുന്ന ഒരു ഇൻപുട്സ് ഉണ്ടല്ലോ ലാൻഡ് ലേബർ ക്യാപിറ്റൽ ഓർഗനൈസേഷൻ ആ ഒരു അവർക്ക് ആ ഒരു ഏരിയയിൽ അവരെ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ അവർ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ലാൻഡ് ലാൻഡിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ അക്വേറിയം വലിയ ബുദ്ധിമുട്ടാണ് പിന്നെ കോസ്റ്റ് വളരെ കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഏരിയയിൽ ഗവൺമെന്റ് ബജറ്റ് എന്താണ് അഡ്രസ് ചെയ്തതെന്നുള്ളത് നമ്മൾ നോക്കും. അതുപോലെ ലേബർ ഓൾറെഡി ഗവൺമെന്റ് ഹാസ് അണ്ടർടേക്കൺ സം റിഫോംസ് ഇൻ ലേബർ സെക്ടർ ബിക്കോസ് ഏകദേശം 44 ലേബർ ലോസ് ഉണ്ടായിരുന്നു അതിപ്പോ നമ്മളത് റെഡ്യൂസ് ചെയ്ത് 4 ആക്കി ഓക്കെ ക്രോഡീകരിച്ചിട്ട് 4 ആക്കിയിട്ടുണ്ട്. അപ്പൊ ലേബർ റിഫോംസ് ഓൾറെഡി നമ്മൾ അണ്ടർടേക്ക് ചെയ്തു. പിന്നെ ഇൻട്രസ്റ്റ് മറ്റുള്ള രാജ്യങ്ങളെ വെച്ച് ഇൻട്രസ്റ്റ് കോസ്റ്റ് കൂടുതലാണ്. അപ്പം ലോൺ എടുത്ത് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ചിലവ് കൂടും. അവര് എക്സ്പോർട്ടിന്റെ കാര്യം വരുമ്പോൾ കോസ്റ്റ് കൂടുമ്പോൾ എക്സ്പോർട്ടിൽ കോമ്പറ്റേറ്റീവ് അല്ലാതായിട്ട് മാറും. പിന്നെ അവർക്ക് വേണ്ടുന്ന മറ്റുള്ള സഹായങ്ങൾ ബിസിനസ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്ന് പറയുക എങ്ങനെ അവരുടെ വ്യവസായ ഒരു അന്തരീക്ഷം എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് മറ്റുള്ള എന്തൊക്കെ സ്റ്റെപ്സ് ഗവൺമെന്റ് എടുക്കുന്നു ഇതൊക്കെയാണ് ഗവൺമെന്റ് ബജറ്റിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ലാൻഡിന്റെ കാര്യത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് അസറ്റ് മോണിറ്റൈസേഷൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് അടുത്ത സ്ലൈഡിൽ ഞാൻ അതിലേക്ക് വരും. അസറ്റ് മോണിറ്റൈസേഷൻ എന്ന് പറയും ഗവൺമെന്റ് പക്കൽ ഇപ്പം എക്സാമ്പിൾ 3 ഡിപ്പാർട്ട്മെന്റ്സ് എടുക്കുക നമ്മളുടെ റെയിൽവേ ഡിഫൻസ് പോർട്സ് ഓക്കെ ഗവൺമെന്റ് ഓൺ പോർട്സ് അല്ലെങ്കിൽ മേജർ പോർട്സ് എന്ന് പറയും. ഇവർക്ക് മൂന്നുപേരുടെയും കൈവശം ഏകദേശം 400,000 ഹെക്ടർ പ്രൈം ലാൻഡ് ഉണ്ടെന്നാണ് അൺയൂസ്ഡ് പ്രൈം ലാൻഡ്. ഗവൺമെന്റ് അത് അപ്പം ലാൻഡിന്റെ ഷോർട്ടേജ് ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. എങ്ങനെയാ ഈ ലാൻഡ് ഇൻഡസ്ട്രീസിന് അവൈലബിൾ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം ആ ഒരു ഏരിയയിലേക്ക് ഗവൺമെന്റ് ചിന്തിക്കുന്നുണ്ട്. അതാണ് ലാൻഡിന്റെ കാര്യത്തിൽ ഗവൺമെന്റ് ചെയ്യുക. ഇൻട്രസ്റ്റിന്റെ കാര്യത്തിൽ RBI കുറെ സ്റ്റെപ്സ് എടുക്കുന്നുണ്ട്. അത് സമയം കിട്ടുകയാണെങ്കിൽ ഞാനത് ഡിസ്കസ് ചെയ്യാം. അപ്പം അതിൽ പ്രധാനപ്പെട്ട ഒരു കോൺസെപ്റ്റ് ആണ് ബോണ്ട് ഡീൽഡ് എന്നുള്ളത്. ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല, നിങ്ങൾ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുക അതിന് അവസാനം നമ്മൾ എന്താണ് അതിനെപ്പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാം.
അപ്പം ഈ ഇൻപുട്സിന്റെ കാര്യത്തിൽ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷന്റെ കാര്യത്തിൽ ഗവൺമെന്റ് കുറെ റിഫോംസ് എടുക്കുന്നുണ്ട്. ഇപ്പം അഗ്രികൾച്ചറിന്റെ കാര്യത്തിൽ അഗ്രികൾച്ചർ ലോസ് വന്നിട്ടുണ്ട് റീസെന്റ്. ഇനി അടുത്തത് FDI ഇൻഷുറൻസ് ആണ്. FDI നമ്മുടെ ഒരു പ്രശ്നം, ഇൻഷുറൻസ് സെക്ടർ ഇപ്പം 49% ആണ്. ഇന്ത്യയുടെ ഇൻഷുറൻസ് സെക്ടറിന്റെ ഒരു പ്രശ്നം ഇപ്പോഴും അൺടാപ്ഡ് ആണ് ആ പൊട്ടൻഷ്യൽ. ഏകദേശം ലൈഫ് ഇൻഷുറൻസ് ഉള്ള ആളുകളുടെ 1% എന്ന് പറഞ്ഞാൽ ലെസ് ദാൻ 3 ആണ് ഇന്ത്യക്ക്. അപ്പം അത്രമാത്രം ഒരു ഓപ്പർച്യൂണിറ്റി അൺടാപ്ഡ് പൊട്ടൻഷ്യൽ ആ ഇൻഷുറൻസ് സെക്ടറിൽ ഉണ്ട്. അൺഫോർച്ചുനേറ്റ്ലി വി ആർ നോട്ട് യൂട്ടിലൈസ് ചെയ്തിട്ട്. അപ്പം 74% ഫോറിൻ ഓണർഷിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവർ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആവും, കൂടുതൽ അവർ ടെക്നോളജിയായിട്ട് വരും, കൂടുതൽ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ജനറേറ്റ് ചെയ്യപ്പെടും. അതുകൊണ്ട് എംപ്ലോയ്മെന്റ് ജനറേഷൻ എന്നുള്ള ഒരു കാറ്റഗറിയിൽ തന്നെയാണ് ഞാനത് കൺസിഡർ ചെയ്യുന്നത്. അടുത്തത് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീം. ഓൾറെഡി അത് കൊണ്ടുവന്നിരുന്നു ഗവൺമെന്റ്. അത് മൈക്രോ എന്റർപ്രൈസസിനെ സഹായിക്കുന്നതിന് വേണ്ടി, SME സഹായിക്കുന്നതിന് വേണ്ടിയാണ്. അവർ എക്സ്ട്രാ എത്ര പ്രൊഡ്യൂസ് ചെയ്യുന്നു അത് ഇൻസെന്റീവ് ഗവൺമെന്റ്. അതായത് ഒരു കട്ട് ഓഫ് ഡേറ്റ് എടുക്കും, അതിനുശേഷം അവർ എക്സ്ട്രാ കൂടുതലായിട്ട് ഇൻക്രിമെന്റലായിട്ട് എത്ര അഡീഷണൽ ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു അതിനൊരു ഇൻസെന്റീവ് ഗവൺമെന്റ് കൊടുക്കും. പ്രൊഡക്ഷൻ എൻകറേജ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. പ്രൊഡക്ഷൻ നമുക്കറിയാം, എക്കണോമിക്സിൽ പ്രൊഡക്ഷൻ കൂടുന്നതനുസരിച്ച് എംപ്ലോയ്മെന്റ് കൂടും. പിന്നെ അടുത്ത ഒരു സ്റ്റെപ്പ് ഓൾറെഡി ഗവൺമെന്റ് അത് എടുത്തതാണ്, നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ പൈപ്പിലെ. അത് ഗവൺമെന്റിൽ മെൻഷൻ ചെയ്യും, ബജറ്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം എംപ്ലോയ്മെന്റ് ഫോക്കസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് ജനറേഷൻ ആയിട്ട് ഇത്രമാത്രം സ്റ്റെപ്സുകളാണ് ബജറ്റിൽ എടുത്തിരിക്കുന്നത്. നമുക്കറിയാം എംപ്ലോയ്മെന്റിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് സെക്ടറാണ്, പ്രധാനമായിട്ടും മീഡിയം എന്റർപ്രൈസ് കൂടെ കൺസ്ട്രക്ഷൻ ഉണ്ട്. കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അഗ്രികൾച്ചർ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ആളുകൾ എംപ്ലോയിഡ് ആയിട്ടുള്ള ഒരു മേഖല കൺസ്ട്രക്ഷനാണ്. കൺസ്ട്രക്ഷനിൽ പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, ഒന്ന് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്. അപ്പം ഈ രണ്ട് മേഖലകൾക്കും ഗവൺമെന്റ് ബജറ്റിൽ നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നോക്കിയാൽ മതി, വായിച്ചു നോക്കുമ്പോൾ നമുക്ക് അറിയാം ഇൻഫ്രാസ്ട്രക്ചർ മെട്രോ ഉൾപ്പെടെ പല മേഖലകൾക്കും ഗവൺമെന്റ് അധിക ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അപ്പം അതിന്റെയൊക്കെ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, അതോടൊപ്പം എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യുക എന്നത് കൂടിയാണ്. അപ്പൊ എംപ്ലോയ്മെന്റ് ആസ്പെക്ടിൽ ഇത്ര കാര്യങ്ങളാണ് ബജറ്റ് പറയുന്നത്. ഇനി അടുത്തത് ബാങ്കിങ് സെക്ടറാണ്. ബാങ്കിങ് സെക്ടറിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്യൂ ഫേസ് ചെയ്യുന്ന ഒന്ന്, ഒരു 2019 ശേഷം RBI റിപ്പോ റേറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കുറയ്ക്കുന്നുണ്ട്. റിപ്പോ റേറ്റ് കുറയ്ക്കുക എന്താ റിപ്പോ, അത് നമുക്ക് പിന്നെ സംസാരിക്കാം. ബാങ്കുകൾ കോർണേറ്റ് കൊടുക്കുന്ന പലിശ നിരക്കാണ്, ലോൺ കൊടുക്കുമ്പോൾ അതിന്റെ പുറത്ത് RBI ഇമ്പോസ് ചെയ്യുന്ന ഈടാക്കുന്ന പലിശ നിരക്കാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഗവൺമെന്റ് അത് കുറയ്ക്കുന്നുണ്ട്. അത് കുറച്ചാൽ അതിന്റെ മീനിങ് എന്താ, ബാങ്കുകളുടെ ബോറോയിങ് കോസ്റ്റ് കുറയും, അതിനനുസരിച്ച് അവരുടെ ലെൻഡിങ് റേറ്റും കുറയും എന്നുള്ളതാണ് അല്ലേ. അപ്പം ബാങ്കുകൾക്ക് കിട്ടുന്ന ആ ഒരു പലിശ നിരക്ക് കുറയുമ്പോൾ അവര് ലോൺ കൊടുക്കുമ്പോൾ, ആളുകൾക്ക് ലോൺ കൊടുക്കുമ്പോൾ പലിശ കുറയ്ക്കും എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ് RBI അത് ചെയ്യുന്നത്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് റിപ്പോ റേറ്റ് 2019 ശേഷം കുറയ്ക്കുന്നുണ്ട്. അപ്പൊ RBIയുടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം ഇനി മുതൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം ഇങ്ങനെയുള്ള RBIയുടെ മോണിറ്ററി പോളിസി സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ, അല്ലെങ്കിൽ ബജറ്റ് വരുമ്പോൾ, അല്ലെങ്കിൽ എക്കണോമിക്സ് വരുമ്പോൾ ആ വെബ്സൈറ്റ് പോയിട്ട് അത് ഒറിജിനൽ ഡോക്യുമെന്റ് തന്നെ വായിക്കുക. രണ്ടാമത് ഇപ്പം ഇതൊന്നും ഞങ്ങളുടെ ഒരു തലമുറയൊന്നും ചെയ്തിട്ടില്ല, പ്രത്യേകിച്ച് എന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തില്ല, അത് എന്ത് തെറ്റായിരുന്നു എനിക്ക് ഉറപ്പുണ്ട്, അത് അങ്ങനെ ആവർത്തിക്കരുത് എന്നുള്ള ഉദ്ദേശത്തിലൂടെ ഞാൻ പറയുന്നതാണ്. ഏതെങ്കിലും ഒരു ബിസിനസ് ഡെയിലി വായിക്കുക, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഒരു ബിസിനസ് ഡെയിലി വായിച്ചാൽ ഇക്കണോമിക് ഫീൽഡിൽ ഉണ്ടാകുന്ന എല്ലാ അപ്ഡേറ്റ്സും നമുക്ക് കിട്ടും. അപ്പം RBIയുടെ മോണിറ്ററി സ്റ്റേറ്റ്മെന്റ് വന്ന് നമ്മൾ അഥവാ TV കാണുന്നില്ലെങ്കിൽ കൂടി വേറെ എവിടെയെങ്കിലും ഓൺലൈനിൽ നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നില്ലെങ്കിൽ കൂടി പേപ്പറിൽ കൂടെ കിട്ടും. അപ്പം പെട്ടെന്ന് ചെയ്യേണ്ടത് RBIയുടെ സൈറ്റിൽ പോയിട്ട് ആ മോണിറ്ററി പോളിസി സ്റ്റേറ്റ്മെന്റ് ഒന്ന് വായിച്ചു നോക്കുക. അപ്പം നമുക്ക് നമ്മളെ തന്നെ എന്തിച്ച് ചെയ്യാൻ സാധിക്കും. അപ്പം പറഞ്ഞു വന്നത് നമുക്ക് ബാങ്കിങ് സെക്ടർ ആണ്. ബാങ്ക് സെക്ടറിന്റെ ഏറ്റവും വലിയ പ്രശ്നം NPA ആണ്. ഇപ്പം കഴിഞ്ഞ ഒരു റിപ്പോർട്ട് വന്നിരുന്നു, ബാങ്കിന്റെ പേര് ഞാൻ വിട്ടുപോയി, RBI പീരിയോഡിക്കലി പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പം അതിനകത്ത് പറയുന്നത് ഇപ്പം കോവിഡ് സ്ട്രെസ് ഏറ്റവും സിവിയർ ആവുന്ന ഒരു സിറ്റുവേഷനിൽ പബ്ലിക് സെക്ടർ ബാങ്ക്സിന്റെ NPA സ്ട്രെസ്ഡ് അസെറ്റ്സ് അല്ലെ ബാഡ് ലോൺസ് അല്ലെങ്കിൽ മലയാളത്തിൽ കിട്ടാക്കടം എന്നൊക്കെ പറയുന്നത് അപ് ടു 18% വരെ പോകുന്നതാണ്. അപ്പം അവരിൽ അവരുടെ ലോണിന്റെ കൊടുത്ത് മൊത്തം കൊടുത്തിരിക്കുന്ന ലോണിന്റെ 18% വരെ പോകുന്നതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പം NPA ഒരു വലിയ ഇഷ്യൂ ആണ്, നോൺ പെർഫോമിങ് അസെറ്റ്സ്. അപ്പം ഈ ബജറ്റ് അഡ്രസ് ചെയ്തിരിക്കുന്ന രണ്ട് രീതിയിലാണ് ഇന്ത്യ. ഒന്ന്, ഓൾറെഡി NPA ഉണ്ടായി, അതിനെ എങ്ങനെ കുറയ്ക്കാം. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ്, ഇനി എങ്ങനെ കൂടുതൽ ജനറേറ്റ് ചെയ്യപ്പെടാതിരിക്കാം. ഈ രണ്ട് കാര്യങ്ങളാണ്, ആ രണ്ട് ആസ്പെക്ടും ഗവൺമെന്റ് ബജറ്റ് ഇപ്പം ഫോക്കസ് ചെയ്യുന്നുണ്ട്.
ഈ എം ബി എ പ്രധാനമായിട്ടും വരാനുള്ള ഒരു കാരണം ഇപ്പം കോൺട്രിബ്യൂട്ട് എം ബി എയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരു സെക്ടർ ഇലക്ട്രിസിറ്റി സെക്ടറാണ്. പ്രത്യേകിച്ച് ഡിസ്കോംസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനീസ്, അവരുടെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ കൺസ്യൂമേഴ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് ഇലക്ട്രിസിറ്റി വാങ്ങിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെന്റ്സ് ആണ്, സമയത്തിന് പൈസ കൊടുക്കില്ല, പിന്നെ അവർക്ക് ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ലോസസ് ഉണ്ട്. അപ്പൊ അവരുടെ ഫിനാൻസ് ആകെ ട്രബിളാണ്. അപ്പൊ അവർക്ക് ഈ ലോൺ എടുത്തതൊന്നും അവർ തിരിച്ചടയ്ക്കുന്നില്ല. അപ്പൊ അതല്ല എൻ പി എ ആയിട്ട് വന്നു. അപ്പം മെയിൻലി ഒരു മെയിൻ സെക്ടർ എന്നുള്ളത് ഡിസ്കോംസ് ആണ്. അവരുടെ ഫിനാൻഷ്യൽ വയബിലിറ്റി വലിയൊരു ഇഷ്യൂ ആയിട്ടാണ്. അപ്പം അതിന് ഗവൺമെന്റ് ചെയ്തത് അവർക്കൊരു ഇൻസെന്റീവ് സ്കീം ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവര് സബ്ജക്ട് ടു സെർട്ടൺ റിഫോംസ് ഓക്കെ. പിന്നെ അതുപോലെ ഡിസ്ട്രിബ്യൂഷൻ സെക്ടറിൽ ബജറ്റ് പ്രൈവറ്റൈസേഷൻ അല്ലെങ്കിൽ ലിബറലൈസേഷൻ കൊണ്ട് നമുക്ക് ആര് ഏത് കമ്പനിയുടെ കയ്യിൽ നിന്നാണോ നമുക്ക് ഇലക്ട്രിസിറ്റി വേണ്ടത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം, ആ ഒരു രീതിയിലേക്ക്. അപ്പം ആ ഒരു സെക്ടറിലെ ഡിസ്കോം സെക്ടറിൽ കുറെ റിഫോംസ് ബജറ്റ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഇൻസെന്റീവ്സ് ഉണ്ട്, അവിടെ പ്രൈവറ്റൈസേഷൻ ഡിസ്ട്രിബ്യൂഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട്, ഇപ്പോൾ ഓൾറെഡി എൻ പി ആയി കഴിഞ്ഞാൽ പബ്ലിക് സെക്ടർ ബാങ്ക്സിലാണെങ്കിൽ ഗവൺമെന്റ് ചെയ്യാവുന്ന ഒന്നുകിൽ ആ ബാങ്കുകൾ പ്രൈവറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏകദേശം ഒരു കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ വർഷത്തിലേക്ക് ഗവൺമെന്റ് ഏകദേശം ഒരു 2.5 ട്രില്യൺ റീക്യാപിറ്റലൈസ് ചെയ്തു പബ്ലിക് സെക്ടർ ബാങ്ക്സ്. അത്രമാത്രം നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ടാക്സ് ആണ് എൻ ബി ആകുമ്പോൾ ഗവൺമെന്റ് എന്ത് ചെയ്യുക, അതിന്റെ വീണ്ടും ബാങ്കിങ്ങിന് ബാങ്കിലേക്ക് ഗവൺമെന്റ് ഇൻഫ്യൂസ് ചെയ്ത് കൊടുക്കുന്നത് റീക്യാപിറ്റലൈസേഷൻ ആണ്. കാരണം അവരുടെ എൻ ബി ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ബിസിനസ് നടത്താൻ പൈസ വേണം, അവർക്ക് മിനിമം ക്യാപിറ്റൽ അവർ കീപ്പ് ചെയ്യണം, അതിനൊക്കെ മൂലധനം വേണം. അപ്പൊ അത് ഗവൺമെന്റ് പബ്ലിക് സെക്ടർ ആകുമ്പോൾ അത് ഗവൺമെന്റ് ഉത്തരവാദിത്വമാണ്, ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. ഏകദേശം 20,000 ക്രോർ ഇപ്പം ഗവൺമെന്റ് ഈ ബജറ്റിൽ ഇയർ മാർക്ക് ചെയ്തിട്ടുണ്ട് റീക്യാപിറ്റലൈസേഷൻ പബ്ലിക് സെക്ടർ എന്റർപ്രൈസ് പബ്ലിക് സെക്ടർ ബാങ്ക്സ്. ദെൻ ആദ്യമായിട്ടാണ് ഒരു പബ്ലിക് സെക്ടർ ബാങ്ക്സിന്റെ അതായത് നാഷണലൈസേഷന് ശേഷം ഒരുപക്ഷെ നമ്മളത് പ്രൈവറ്റൈസേഷൻ എന്ന ലെവലിലേക്ക് പോകുന്നത്. ഐ ഡി ബി ഐ നമ്മൾ ചെയ്തു, പക്ഷെ ഐ ഡി ബി ഐ ആ ഒരു പർട്ടിക്കുലർ പാർലമെന്റ് ആക്ടിന്റെ ബേസിൽ വന്ന ബാങ്ക് അല്ല. ഐ ഡി ബി ഐ ആദ്യം നമുക്കറിയാം ഒരു ഡെവലപ്മെന്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു, നേരത്തെ അത് ബാങ്ക് ആക്കിയതാണ്. അതിപ്പം എൽ ഐ സി വാങ്ങിച്ചു. അപ്പം ഇൻ ട്രൂ സെൻസ് ഒരു പ്രൈവറ്റൈസേഷൻ ഈ ബജറ്റ് അനൗൺസ് ചെയ്തു. അറ്റ്ലീസ്റ്റ് മിനിമം 2 PSB പ്രൈവറ്റൈസ് ചെയ്തെന്നാണ് ഗവൺമെന്റ് പറയുന്നത്, ബജറ്റ് പറയുന്നത്. അടുത്ത ഡെവലപ്മെന്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഡെവലപ്മെന്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഒരു 90s വരെ എല്ലാവർക്കും ഫെമിലിയർ ആണ്. അന്ന് ഐ ഡി ബി ഐ ഉണ്ട്, ഐ എസ് സി ഉണ്ട്, അങ്ങനെ ഐ ഡി ബി ഐ, ഐ സി ഐ സി ഐ, അങ്ങനെ കുറെ ഡെവലപ്മെന്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടായിരുന്നു. അത് 90s വന്ന നരസിംഹ കമ്മിറ്റിയുടെ ബാങ്ക് സെക്ടർ ഉണ്ട്, അവരുടെ റെക്കമെൻഡേഷൻ ബേസിലാണ് ഇതെല്ലാം അബോളിഷ് ചെയ്തിട്ട് ബാങ്കുകൾ ആ അവരെ റീപ്ലേസ് ചെയ്തത്. അപ്പൊ ഡെവലപ്മെന്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ ലോങ് ടൈം പ്രോജക്ട്സിന് ലോൺ കൊടുക്കുക എന്നുള്ളതാണ്. ലോങ് ടൈം പ്രോജക്ട്സ് എന്ന് പറഞ്ഞാൽ ലോങ് ജെസ്റ്റേഷൻ പീരീഡുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സിന് ലോൺ കൊടുക്കുക. അപ്പം ഫോർ എക്സാമ്പിൾ സോറി, അപ്പം ഒരു 10 വർഷത്തേക്കോ അല്ലെങ്കിൽ 20 വർഷത്തേക്കുള്ള ലോൺ ബാങ്കുകൾ കൊടുത്തത് പലപ്പോഴും ഇപ്പൊ ബാങ്കുകൾ അവർ കൊടുക്കാൻ തയ്യാറല്ല, കാരണം അതെല്ലാം ബാഡ് ലോൺ ആയിട്ട് മാറി. അപ്പം ബാങ്കുകളുടെ കാര്യത്തിൽ പ്രധാനമായിട്ടും ഒരു ഇപ്പൊ നമ്മളത് അനലൈസ് ചെയ്തപ്പോൾ മനസ്സിലാകുന്നത് ബാങ്ക് ബോർഡ്സിന് ഇത്തരം ലോങ് ജെസ്റ്റേഷൻ പീരീഡ് വലിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സ് ഒന്നും അനലൈസ് ചെയ്യാനോ ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവില്ല. അതുകൊണ്ട് അവർ കൊടുത്ത ലോണെല്ലാം ബാഡ് ലോൺ ആയെന്നൊരു തിയറി ഉണ്ട്. അതുകൊണ്ട് ഡെവലപ്മെന്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവർ സ്പെഷ്യലൈസ്ഡ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്, ലോങ് ടൈം ലെൻഡിങ് മാത്രമേ ഉള്ളൂ, റീറ്റെയിൽ ലെൻഡിങ് ഒന്നും ഇല്ല. അപ്പം ആ പഴയകാല ഡെവലപ്മെന്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ തിരിച്ചുകൊണ്ട് വേണമെന്നൊരു ന്യൂസ് കുറെ നാളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം ഈ ബജറ്റ് അത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഡെവലപ്മെന്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എങ്ങനെ അവർക്ക് ഫണ്ടിങ് എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റിയൊന്നും ബജറ്റ് പറയുന്നില്ല. അപ്പൊ അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. അടുത്തത് ബാഡ് ബാങ്ക് എന്നുള്ളൊരു കോൺസെപ്റ്റ്. അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനി എൻ ബി എ ഓൾറെഡി ഒരു ബാങ്കിൽ ഉണ്ടെങ്കിൽ ആ എൻ ബി എ ബാങ്കിൽ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ ബാങ്കിൽ നിന്ന് അത് വാങ്ങിച്ചിട്ട് അവർ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു കമ്പനി. അതിന് ബാഡ് ബാങ്ക് എന്നൊക്കെയാണ് പൊതുവെ ഇങ്ക് ഡെയിലീസ് അല്ലെങ്കിൽ നമ്മളുടെ എക്കണോമിക് ഡെയിലീസ് യൂസ് ചെയ്യുന്ന ടൈം ബാഡ് ബാങ്ക് എന്നാണ്. ടെക്നിക്കലി അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനീസ് പ്രൈവറ്റ് സെക്ടറിൽ ഇപ്പോഴും ഉണ്ട്. അപ്പം ഒരു പബ്ലിക് സെക്ടറിലേക്ക് ഒരു ബാഡ് ബാങ്ക് കൂടി ബജറ്റ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അതായത് എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ ജോലി ഞാൻ ഒന്നുകൂടി പറയാം, ബാങ്കുകളുടെ കൈവശമുള്ള ബാഡ് അസറ്റ്സ് അവർ ടേക്ക് ഓവർ ചെയ്യും, എന്നിട്ട് അവർ തിരിച്ചു പിടിക്കും. അപ്പൊ ബാങ്കുകളുടെ കോർ ഫങ്ഷനിൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ബാങ്കുകൾക്ക് പറ്റും. ബാങ്കുകൾക്ക് അവരുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ലെൻഡിങ് ആണ്. അവര് ആ സമയത്ത് കിട്ടാ
കടം, അതായത് നമ്മുടെ ബാഡ് അസെറ്റ്സ് ബാഡ് ലോൺസ് തിരിച്ചു പിടിക്കാനായിട്ട് പോയാൽ അവരുടെ കോർ ബിസിനസിനെ അത് അഫക്ട് ചെയ്യും. അപ്പൊ അതൊരു ടെക്നിക്കൽ ഏജൻസിയോ പ്രൊഫഷണൽ ഏജൻസിയോ ഏൽപ്പിക്കുക, അതൊരു ഡിസ്കൗണ്ട് റേറ്റിൽ അവർ ബാങ്ക് ചെയ്ത് വാങ്ങി, ബാങ്കുകൾക്ക് സന്തോഷവും അവർക്കൊരു ബിസ് അങ്ങനെ ഒരു ബിസിനസ്സും കൂടുതൽ നമ്മൾക്ക് ബാഡ് ലോൺസ് റിക്കവർ ചെയ്യാൻ സാധിക്കും. ആ ഒരു കോൺസെപ്റ്റാണ് ബാഡ് ബാങ്ക് എന്നുള്ളത്. അപ്പൊ ബാങ്കിങ് സെക്ടറിൽ പ്രധാനമായിട്ടും ഈ നാല് കാര്യങ്ങളാണ് ഗവൺമെന്റ് അനൗൺസ് ചെയ്തത്. ഒന്ന്, ഇൻസെന്റീവ് സ്കീം ഫോർ ഡിസ്കോംസ്. ഡയറക്റ്റ് ബാങ്കുമായിട്ട് ബന്ധമല്ലെങ്കിലും അത് പ്രധാനമായും എയിം ചെയ്യുന്നത് അവരുടെ ഫിനാൻഷ്യൽ വയബിലിറ്റി കൂട്ടുക, അതുവഴി ആ എൻ പി എ കുറയ്ക്കുക. രണ്ട്, റീക്യാപിറ്റലൈസേഷൻ ആൻഡ് പ്രൈവറ്റ് റീക്യാപിറ്റലൈസേഷൻ ഓഫ് പി എസ് ബിസ് പബ്ലിക് സെക്ടർ ബാങ്ക്സ് ദെൻ പ്രൈവറ്റൈസേഷൻ. തേർഡ്, ഡെവലപ്മെന്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ആൻഡ് ഫോർത്ത് വൺ ഈസ് ബാഡ് ബാങ്ക്. ഇതാണ് ബാങ്കിങ് സെക്ടറിൽ ഗവൺമെന്റ് ഈ ബജറ്റ് എടുത്ത സ്റ്റെപ്സ്. അടുത്തത് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് പബ്ലിക്. ഇനി ഡിസ്ഇൻവെസ്റ്റ്മെന്റ്, ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും പല ടൈപ്പ് ഉണ്ട്. അതിൽ ഗവൺമെന്റ് കയ്യിലുള്ള കുറെ ഷെയർ ഗവൺമെന്റ് വിൽക്കാം, പക്ഷെ ഓണർഷിപ്പ് കൺട്രോള് ഗവൺമെന്റ് തന്നെ റീറ്റെയിൻ ചെയ്യാം. അല്ലെങ്കിൽ സ്ട്രാറ്റജിക് സെയിൽ ഉണ്ട്, കംപ്ലീറ്റ് ഓണർഷിപ്പും പ്രൈവറ്റ് പാർട്ടിക്ക് വിട്ടുകൊണ്ടു. അപ്പം ഡിസ്ഇൻവെസ്റ്റ്മെന്റ് പല ടൈപ്പ് ഉണ്ട്. അപ്പം ഈ ബജറ്റ് എന്താ ചെയ്യുന്നത്, ഡിസ്ഇൻവെസ്റ്റ്മെന്റിന് ഒരു റോഡ് മാപ്പ് കൊണ്ടുവന്നു. റോഡ് മാപ്പ് എന്ന് പറഞ്ഞാൽ നോൺ സ്ട്രാറ്റജിക് ആയിട്ടുള്ള എല്ലാ പബ്ലിക് സെക്ടർ എന്റർപ്രൈസും പ്രൈവറ്റൈസ് ചെയ്യുക അല്ലെങ്കിൽ ഡിസ്ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഗവൺമെന്റ് പോളിസി. നോൺ സ്ട്രാറ്റജിക്, സ്ട്രാറ്റജിക് എന്ന് പറയുമ്പോൾ നമ്മൾ അറ്റോമിക് എനർജി, ഡിഫൻസ് തുടങ്ങിയ കോർ ആയിട്ടുള്ള ഗവൺമെന്റ് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ്, അത് ഒഴിച്ച് ബാക്കി എല്ലാ ഏരിയാസിൽ ഗവൺമെന്റ് അത് വിൽക്കുക എന്നുള്ളതാണ്. വിൽക്കുക എന്നുള്ളത് അറിഞ്ഞാൽ അതിപ്പം നമ്മൾ പൊതുവെ അത് തന്നെയുള്ള പറയുന്നത് ഇറ്റ് ഈസ് നോട്ട് ദി ബിസിനസ് ഓഫ് ഗവൺമെന്റ് ടു ബി ഇൻ ബിസിനസ്. അത് കറക്റ്റാണ്, കാരണം ഗവൺമെന്റ് ബിസിനസ് നടത്തുക എന്നുള്ളതല്ല, ഗവൺമെന്റ് ഫെസിലിറ്റേറ്റർ ആവുക എന്നുള്ളതാണ്. അത് ബിസിനസ് കൂടുതൽ ബെറ്റർ ആയിട്ട് നടത്താൻ കഴിയുക അതിന്റെ പ്രൊഫഷണൽസ് ആണ്. ഇപ്പം ഗവൺമെന്റ് നടത്തുമ്പം അതായിരിക്കും, അതാരായിരിക്കും നടത്തുക, എംപ്ലോയീസ് ആണ്. ഒരു തവണ പി എസ് സിയോ അല്ലെങ്കിൽ യു പി എസ് സിയോ പാസ്സായെന്ന് വെച്ചിട്ട് അയാൾ ഒരിക്കലും ബിസിനസ് നടത്താൻ പ്രൊഫഷണൽ ആവുന്നില്ല. ഗവൺമെന്റ് എംപ്ലോയീസിന്റെ പ്രശ്നം അതാണ്, അതാണ് അതിന്റെ ക്രിട്ടിക്സ് പ്രധാനമായിട്ട് പറയുന്നത്. രണ്ട്, പൊളിറ്റിസൈസേഷനാണ്. ഒരു പബ്ലിക് സെക്ടർ ഒരിക്കലും ഒരു പ്രൈവറ്റ് സെക്ടർ നടത്തുന്ന പോലെ പബ്ലിക് സെക്ടറിന് ഒരു ഫ്രീ ഹാൻഡ് ഒരിക്കലും ഇല്ല ഒരു പ്രൊഫഷണൽ വന്നാൽ പോലും. അതുകൊണ്ടാണ് ഗവൺമെന്റ് നോൺ സ്ട്രാറ്റജിക് ഏരിയാസിൽ ഗവൺമെന്റ് ലീവ് ചെയ്യണമെന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം. മറ്റൊന്ന്, ഈ പബ്ലിക് സെക്ടർ പ്രൈവറ്റ് സെക്ടറിനെ അപേക്ഷിച്ച് പബ്ലിക് സെക്ടറിന് റിട്ടേണും കുറവാണ്. ഇപ്പം റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് എന്ന് പറയും, അതായത് എത്രമാത്രം നമ്മൾ മുതൽ മുടക്കി അതിന്റെ പുറത്ത് എത്ര മാത്രം നമുക്ക് റിട്ടേൺ കിട്ടുന്നു. സെൻട്രൽ പി എസ് സി 249 ഉണ്ട് ടോട്ടൽ, അതിൽ 70 നഷ്ടത്തിലാണ്. ഇവിടെ റിട്ടേൺ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഏകദേശം ലെസ് ദാൻ 6%. അഗൈൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഏകദേശം 1.5% ഓഫ് ജി ഡി പി ആണ്. 10 വർഷം മുമ്പ് 2009 to 10 കാലത്ത് ഏകദേശം 1.5% ഓഫ് ജി ഡി പി ആണ് അവരുടെ ടോട്ടൽ പ്രോഫിറ്റ് സെൻട്രൽ പബ്ലിക് സെക്ടർ എന്റർപ്രൈസിൽ. ഇപ്പൊ അത് നേരെ പകുതിയായിട്ട് കുറഞ്ഞു, 19 ജസ്റ്റ് 0.75. അതായത് അവരുടെ പ്രോഫിറ്റ്, ടോട്ടൽ പ്രോഫിറ്റ് എന്നുള്ളത് ജസ്റ്റ് ഹാഫ് ആയിട്ട് മാറി. ഓക്കെ, അപ്പം ഇവരുടെ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ വളരെ കുറവാണ്, ഇവരുടെ പ്രോഫിറ്റ് കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഇവരുടെ അപ്പം ഗവൺമെന്റ് ഈ 249 വേറൊരു പ്രത്യേകത, ഇതിൽ 75% ടോട്ടൽ പ്രോഫിറ്റ് 75% കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ടോപ്പ് 10 എന്റർപ്രൈസാണ്. ടോപ്പ് 10 എന്റർപ്രൈസ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ പെട്രോളിയം മേഖലയിലുള്ള എന്റർപ്രൈസസ് തുടങ്ങിയവ. അപ്പം അതുകൊണ്ട് ഗവൺമെന്റ് നോൺ കോർ ആയിട്ടുള്ള, നോൺ സ്ട്രാറ്റജിക് ആയിട്ടുള്ള എന്റർപ്രൈസ് എല്ലാം ഡൈവെസ്റ്റ് ചെയ്യാനാണ് ബജറ്റിലെ എടുത്ത തീരുമാനം. അപ്പൊ അതിനുള്ള റോഡ് മാപ്പ് അതിന്റെ ബജറ്റ് സ്പീച്ചിന്റെ അനക്ഷറിൽ അത് വ്യക്തമായിട്ട് ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ചു നോക്കാം. സെക്കൻഡ്, അസെറ്റ് മോണിറ്റൈസേഷൻ. അസെറ്റ് മോണിറ്റൈസേഷൻ ഓൾറെഡി ഞാനത് ഡിസ്കസ് ചെയ്തു. ഇതും കൂടാതെ ഈ പബ്ലിക് സെക്ടർ എന്റർപ്രൈസിന്റെ ഷെയർ വിൽക്കുന്നതിനപ്പുറത്തേക്ക്, അതിന്റെ ഓണർഷിപ്പ് കൈമാറുന്നതിനപ്പുറത്തേക്ക് നിലവിലുള്ള ഡിപ്പാർട്ട്മെന്റ്സിൽ എന്തൊക്കെ അസെറ്റ്സ് ഉണ്ടോ, അൺയൂസ്ഡ് അല്ലെങ്കിൽ അണ്ടർ യൂട്ടിലൈസ്ഡ് ആയിട്ടുള്ള അസെറ്റ്സ് മോണിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഒരു അസെറ്റ് മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ കൂടി, അതായത് ഒരു പൈപ്പ് ലൈൻ ഒരു സ്കീം, ഒരു ഒരു ലിസ്റ്റ്, ഒരു ലിസ്റ്റ് ഓഫ് അസെറ്റ്സ് ടു ബി മോണിറ്റൈസ്ഡ്, അത് ഗവൺമെന്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അസെറ്റ് മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ. പ്രധാനമായിട്ടും ഞാൻ ഓൾറെഡി പറഞ്ഞു, ലാൻഡ് ഏകദേശം 3 ഡിപ്പാർട്ട്മെന്റ് കയ്യിൽ മാത്രം 400,000 ഹെക്ടർ ഉണ്ട്, അത് പ്രൈം ലാൻഡാണ്. അപ്പൊ എക്സാമ്പിൾ മുംബൈ, ഇപ്പൊ ഏത് സിറ്റി എടുത്താലും റെയിൽവേക്ക് പ്രൈം ഏരിയയിൽ ലാൻഡ് ഉണ്ട്, അൺയൂട്ടിലൈസ്ഡ് ആണ്, അണ്ടർ യൂട്ടിലൈസ്ഡ് ആണ്. അപ്പം അത് അതുപോലെ എയർപോർട്ട്, കഴിവതും എയർപോർട്ട് പ്രൈവറ്റ് സെക്ടറിന് കൊടുക്കുക. അതുപോലെ പോർട്ടിന്റെ കാര്യത്തിൽ ഹൈവേസ് കൂടുതൽ ടോൾ കളക്ട് ചെയ്യുക, അതുപോലെ പോർട്ട് ഗവൺമെന്റ് മേജർ പോർട്സിന്റെ കാര്യത്തിൽ മേജർ പോർട്സിന്റെ
നടത്തിപ്പ് പ്രൈവറ്റ് പാർട്ടിക്ക് കൊടുക്കുന്ന രീതിയിലേക്ക്, അതായത് കൂടുതൽ പ്രൊഫഷണൽസം ഇൻഫ്യൂസ് ചെയ്യുക എന്നുള്ള ഒരു എയിമിലേക്ക് വന്നിട്ട് വരുന്നുണ്ട്. ഇതൊക്കെയാണ് അസറ്റ് മോണിറ്റൈസേഷൻ കൊണ്ട് വന്നിട്ട് വെച്ചിരുന്നത്. അങ്ങനെ കുറെ പൈസ അറിവ്. എന്തുകൊണ്ടാണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് എന്തിനാ ഈ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് റെസീപ്സ് നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത്? നമ്മൾ ആദ്യം തുടങ്ങിയത് അവിടെ നിന്നാണ്. റവന്യൂ റെസീപ്സും ക്യാപിറ്റൽ റെസീപ്സും നമ്മൾ കണ്ടു. റവന്യൂ റെസീപ്സ് എന്തായാലും നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ റവന്യൂ എക്സ്പെൻഡിച്ചറിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി സഫിഷ്യന്റ് അല്ല നമ്മുടെ റവന്യൂ റെസീപ്സ്. പിന്നെ നമുക്ക് ക്യാപിറ്റൽ റെസീപ്സ് ആണ്. അപ്പം ക്യാപിറ്റൽ റെസീപ്സ് തന്നെ ഡെറ്റും നോൺ ഡെറ്റും ഉണ്ട്. അപ്പൊ കടം വാങ്ങിക്കുന്നത് നമുക്ക് നമ്മുടെ റവന്യൂ ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നോൺ ഡെറ്റ് ക്യാപിറ്റൽ റെസീപ്സ് എന്തൊക്കെയാണ്? നോൺ ഡെറ്റ് ക്യാപിറ്റൽ റെസീപ്സിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് ഞാൻ അപ്പൊ പറയാൻ വിട്ടുപോയി. നോൺ ഡെറ്റ് ക്യാപിറ്റൽ റെസീപ്സിൽ ഒന്ന് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ആണ്, രണ്ട് റിക്കവറി ഓഫ് ലോൺ ആണ്. ഗവൺമെന്റ് ആർക്കെങ്കിലും ലോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വാങ്ങിക്കുന്നു. ഇപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് ലോൺ കൊടുക്കുന്നു, അത് തിരിച്ചു വാങ്ങിക്കുകയാണെങ്കിൽ അത് നോൺ ഡെറ്റ് ക്യാപിറ്റൽ റെസീപ്സ് ആണ്. അത് വളരെ ഒരു കുറഞ്ഞ എമൗണ്ടേ ഉള്ളൂ, ഏകദേശം 13,000 കോടി അല്ലെങ്കിൽ 15,000 കോടി ഒക്കെ ഉള്ളൂ. പക്ഷെ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ടാർഗറ്റ് ഈ അടുത്ത വർഷത്തേക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് 1.75 ട്രില്യൺ ആണ്. 175,000 കോടി അതാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ബജറ്റ് ടാർഗറ്റ് ചെയ്തിരുന്നത് 2.1 ട്രില്യൺ ആണ്. 2.1 ട്രില്യൺ രൂപയാണ്, രൂപയിലാണ് ഞാൻ പറയുന്നില്ല. അപ്പം കഴിഞ്ഞ ബജറ്റ് അതിപ്പോൾ ആക്ച്വലി ഇപ്പോൾ വരെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് 6,000 കോടിയെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. റിവേസ്ഡ് എസ്റ്റിമേറ്റ്, അത് ബൈ ഈ റിവേസ്ഡ് എസ്റ്റിമേറ്റ് പറയുന്നത് ഏകദേശം 30,000 വരെ കളക്ട് ചെയ്തേക്കാം എന്നാണ്. 30,000 ബൈ ദി എൻഡ് ഓഫ് മാർച്ച് ഫിനാൻഷ്യൽ ഇയർ. അപ്പൊ ടാർഗറ്റ് എന്ന് ഉദ്ദേശിച്ചത് അതുകൊണ്ടാണ്. അപ്പൊ ടാർഗറ്റ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ടാർഗറ്റ് ചെയ്യുന്നു, ഡിസ്ഇൻവെസ്റ്റ്മെന്റ് തന്നെ വേണം. കാരണം നമ്മളുടെ റെസീപ്സും മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സഫിഷ്യന്റ് റെസീപ്സ് ജനറേറ്റ് ചെയ്യണം. റവന്യൂ സൈഡിൽ ജനറേറ്റ് ചെയ്യപ്പെടുന്നില്ല, അവരുടെ ഡെഫിസിറ്റ് ആണ്. പിന്നെ നമുക്ക് നോൺ ഡെറ്റ് ആയിട്ടുള്ള ഒരു റെസീപ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഗവൺമെന്റ് അത് നോൺ കോർ ആയിട്ടുള്ള എന്റർപ്രൈസസ് ഡിസ്ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു കാരണം. അങ്ങനെ കിട്ടുന്ന റെസീപ്സ് നമ്മുടെ കോർ ആയിട്ടുള്ള സോഷ്യൽ സെക്ടറിൽ സ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ഏരിയാസിൽ സ്പെൻഡ് ചെയ്യുക, അതാണ് എയിം. ഇനി അപ്പൊ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഇത്രയും മാത്രമേ ഞാൻ ബജറ്റിനെ പറ്റി പറയുന്നുള്ളൂ. ബജറ്റ് അല്ലാതെ ഒരിക്കലും ഞാൻ ബജറ്റ് ആദ്യം തൊട്ട് അവസാനം വരെ വായിക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോയിട്ട് യാതൊരു കാര്യമില്ല, അത് നിങ്ങളുടെ ജോലിയാണ്. നിങ്ങളിത് കഴിഞ്ഞതിന് ശേഷം ബജറ്റ് ഡോക്യുമെന്റ് വായിക്കുക. ഇനി അടുത്തത് നമ്മൾ ബജറ്റ് അനാലിസിസിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞ ഒന്നുകൂടി ഞാൻ റിവൈസ് ചെയ്യാം. നമ്മൾ ബജറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ റവന്യൂ അക്കൗണ്ട് ക്യാപിറ്റൽ അക്കൗണ്ട് പറഞ്ഞു. അപ്പൊ റവന്യൂ അക്കൗണ്ടിൽ റവന്യൂ റെസീപ്സ് റവന്യൂ എക്സ്പെൻഡിച്ചർ ഉണ്ട്. അത് റൂട്ടീൻ ആയിട്ടുള്ള എക്സ്പെൻഡിച്ചർ ആണ് അല്ലെങ്കിൽ റെസീപ്സ് ആണ്. അത് നമ്മുടെ അസറ്റ്സിനെയും ലയബിലിറ്റിയും ബാധിക്കുന്നില്ല. രണ്ടാമത്തെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ അക്കൗണ്ട് ആണ്. അത് അസറ്റിനെയും ലയബിലിറ്റിയും ബാധിക്കുന്ന എക്സ്പെൻഡിച്ചർ ആണ്. അപ്പം അത്തരം എക്സ്പെൻഡിച്ചറിനെയും അല്ലെങ്കിൽ റെസീപ്സിനെയും നമ്മൾ ക്യാപിറ്റൽ അക്കൗണ്ടിൽ ഇൻക്ലൂഡ് ചെയ്യപ്പെട്ടിരിക്കും. അപ്പം ഇനി ഒരു ചോദ്യം ഞാൻ ചോദിക്കാം. സ്പെക്ട്രം സെയിൽ ഉണ്ട്, ഗവൺമെന്റ് 5G സ്പെക്ട്രം സെല്ലിയാൻ പോവാണ്. അപ്പൊ ആ കിട്ടുന്നത് ഏത് അക്കൗണ്ടിൽ വരും? എനിബഡി? ആർക്കെങ്കിലും പറയാമോ? അത് ക്യാപിറ്റൽ റെസീപ്സ് ആയിരിക്കും, റവന്യൂ റെസീപ്സ് ആയിരിക്കും. ഓക്കെ, അത് റവന്യൂ റെസീപ്സ് തന്നെ. അതേസമയം ഡിസ്ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അസറ്റ് സെയിൽ ആയതുകൊണ്ട് മറ്റൊരു അസറ്റ് അല്ല, അത് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് നോൺ ടാക്സ് റവന്യൂവിൽ വരും, ഏത് സ്പെക്ട്രം സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ. അതേസമയം നമ്മുടെ ഈ വർഷത്തെ അടുത്ത വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റ് ഏകദേശം 2.3 അറൗണ്ട് ട്രില്യൺ ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തത്. അത് മെയിൻലി നമ്മൾ എയിം ചെയ്യുന്നത് സ്പെക്ട്രം സെയിലാണ്, അതുവഴിയുള്ള നോൺ ടാക്സ് റവന്യൂ ആണ് എയിം ചെയ്യുന്നത്. അടുത്തത് നമ്മൾ ബജറ്റ് അനാലിസിസിലേക്ക് പോവുകയാണ്. ഇൻ ബിറ്റ്വീൻ ഞാൻ പറഞ്ഞിരുന്നു ആ ഫിനാൻസ് കമ്മീഷൻ, നമ്മൾ നെറ്റ് ടാക്സ് റവന്യൂ ടു സെന്റർ എന്ന് പറയുന്ന ഒരു കാര്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ഫിനാൻസ് കമ്മീഷൻ ഒന്ന് മെൻഷൻ ചെയ്യും. നമുക്ക് അടുത്ത സ്ലൈഡിൽ അത് പോകാം. അപ്പൊ ബജറ്റ് നമുക്ക് അനലൈസ് ചെയ്യാം. ഈ ബജറ്റ് അത് വൈഡ്ലി വെൽക്കം ബൈ ഓൾ. ദിസ് ഇയേഴ്സ് ബജറ്റ് വാസ് വൈഡ്ലി വെൽക്കം, ബട്ട് സ്റ്റിൽ സം ഏരിയാസ് ഓഫ് കൺസേൺ ആണ് ദേർ. അപ്പം യൂഷ്വലി നമ്മളിപ്പം ഒരു ബജറ്റിന് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ തരികയാണ്, ബജറ്റിന് നിങ്ങൾ എങ്ങനെ അനലൈസ് ചെയ്യും എന്നൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും എക്കണോമിസ്റ്റുകൾ ചെയ്യുന്നത്, ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയും, ഇപ്പം ഒരു എക്കണോമിസ്റ്റ് അദ്ദേഹം ഫിസ്കൽ പോളിസിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു എക്കണോമിസ്റ്റ് ആണെങ്കിൽ അയാൾ ആ ഏരിയ മാത്രം അനലൈസ് ചെയ്തിട്ട് ബജറ്റിനെ റിവ്യൂ ചെയ്യും. ഇപ്പം ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ആണെങ്കിൽ
എപ്പോഴും ചെയ്യുന്നത് ആ ഒരു സോഷ്യൽ സെക്ടർ സ്കീംസിന് അല്ലെങ്കിൽ സോഷ്യൽ സെക്ടറിന് ഗവൺമെന്റ് എത്രമാത്രം വകയിരുത്തി അല്ലെങ്കിൽ എത്രമാത്രം കട്ട് ചെയ്തു അതിന്റെ ആസ്പെക്ടിലായിരിക്കാം. ഇനി ഒരു ഹെൽത്ത് എക്സ്പെർട്ട് ആണെങ്കിൽ ഹെൽത്ത് സെക്ടറിന് എത്ര കിട്ടി, ആ ഒരു രീതിയിലാണ് എപ്പോഴും ബജറ്റിനെ പല രീതിയിൽ പല സെക്ടേഴ്സിലുള്ള എക്സ്പെർട്സ് അനലൈസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഒരു സ്റ്റുഡൻസ് ഓഫ് എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും ഒരു പർട്ടിക്കുലർ സോറി ഒരു ഏരിയ മാത്രം എടുത്തിട്ട് പറ്റില്ല, നമുക്ക് എപ്പോഴും ഒരു ഒരു ബേഡ്സ് ഐ വ്യൂ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹോൾ പേഴ്സ്പെക്റ്റീവിൽ മാത്രമേ നമ്മൾ എപ്പോഴും ബജറ്റിനെ അനലൈസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ പ്രധാനമായിട്ട് നമുക്ക് ബജറ്റിനെ അനലൈസ് ചെയ്യുന്ന ഒന്ന് ട്രാൻസ്പെറൻസി. ഓക്കെ, എന്താണ് ഈ ട്രാൻസ്പെറൻസി എന്ന് കൊണ്ട് മീൻ ചെയ്യുക? ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ബജറ്റ് അതായത് 2020-21 February പ്രസന്റ് ചെയ്ത ബജറ്റിന് ഏറ്റവും കൂടുതൽ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്തത് ട്രാൻസ്പെറന്റ് അല്ല എന്നുള്ള രീതിയിലാണ്. നമ്മൾ ഒരു ബജറ്റ് ട്രാൻസ്പെറന്റ് ആണോ അല്ലയോ എന്ന് നമുക്ക് എങ്ങനെ നോക്കാം? അതുകൊണ്ടാണ് ഞാൻ ആ ബേസിക് കോൺസെപ്റ്റ് ആദ്യം ഡിസ്കസ് ചെയ്തത്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം ഞാൻ പറഞ്ഞു ഒരു വർഷം ഇക്കണോമി ഗ്രോ ചെയ്യും, അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ വർഷത്തെ ബജറ്റ് നമ്മൾ പ്രസന്റ് ചെയ്തു 2020 February ഫസ്റ്റ് വർക്കിംഗ് ഡേ ആണ് ബജറ്റ് പ്രസന്റ് ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ വർഷത്തെ നമ്മുടെ റവന്യൂ ടോട്ടൽ റവന്യൂ റെസിപ്റ്റ്സ് ഗവൺമെന്റ് എസ്റ്റിമേറ്റ് ചെയ്തത് ബജറ്റ് എസ്റ്റിമേറ്റിൽ കഴിഞ്ഞ 2020 ബജറ്റിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഏകദേശം 20 trillion ബജറ്റ് എസ്റ്റിമേറ്റ് കൊടുത്തു. 20 trillion ഏത് ബജറ്റാ? 2020-21 ബജറ്റിലേക്ക്. ഈ 1920 നമ്മൾ ആ സമയത്ത് ടോട്ടൽ റവന്യൂ റെസീവ്സ് നമുക്ക് കിട്ടിയത് 16.8 trillion ആണ്. 16.8 trillion. അപ്പം 1920 16.8 trillion നമ്മൾ റവന്യൂ റെസീവ്സ് കിട്ടി ഗവൺമെന്റിന്. വൺ മിനിറ്റ്. ഓക്കെ, ഹലോ. ആ ആ ആ which state ma'am? Assam. Madhya Pradesh also. Okay ma'am, I am circulating. Okay, thank you. Okay. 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 സോറി. അപ്പം പറഞ്ഞു വന്നത് ട്രാൻസ്പെറൻസിയുടെ കാര്യമാണ്. അപ്പം 2020-21 ബജറ്റ് കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രസന്റ് ചെയ്ത കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പം അതിന് മുമ്പുള്ള വർഷം 19-20 നമ്മൾ ടോട്ടൽ റവന്യൂ റെസീവ്സ് എന്നുള്ളത് 6.8 trillion ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ 2020-21 2021 ആ ബജറ്റ് എസ്റ്റിമേറ്റ് ചെയ്തത് 20.2 trillion ആണ്. അതായത് ഏകദേശം ഒരു 20% ഗ്രോത്ത് എസ്റ്റിമേറ്റ് ചെയ്തു. എന്തില്? റവന്യൂ റെസീവ്സിലേക്ക്. റവന്യൂ റെസീവ്സിന് നമുക്കറിയാം ഒരു 80-90% ടാക്സ് റവന്യൂ ആണ്. അപ്പം അത് റിയലിസ്റ്റിക് ആണോ അല്ലയോ എന്ന് അന്ന് വലിയൊരു ഡിസ്കഷൻ ആ സമയത്ത് നടന്നിരുന്നു. അപ്പോൾ അത് ട്രാൻസ്പെറന്റ് ആണോ ആ ഫിഗർ, അതല്ലെങ്കിൽ റിയലിസ്റ്റിക് ആണോ എന്നുള്ളതിനെ പറ്റി. അതായത് യൂഷ്വലി ഒരു നോമിനൽ ഗ്രോത്ത് റേറ്റ് എക്കണോമിക് ഗ്രോത്ത് ഗ്രോ ചെയ്യുന്ന ഒരു കഴിഞ്ഞ വർഷം നമ്മൾ ഗ്രോ ചെയ്ത് 4% ഫിക്സ്ഡ് റേറ്റിൽ. ഓക്കെ, അത് നോമിനൽ ആകുമ്പം ഗ്രോ 9% അല്ലെങ്കിൽ 10% ആയിരിക്കും എക്കണോമി ഗ്രോ ചെയ്യുക. അപ്പോൾ 10% വളർച്ച കൈവരിക്കുമ്പോൾ, GDP 10% വളരുമ്പോൾ എങ്ങനെ ഗവൺമെന്റിന്റെ വരുമാനം 20% കൂടും എന്നുള്ളൊരു കോൺസെപ്റ്റ് വരും, ഒരു ചോദ്യം അവിടെ വരുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം എന്താ? അവിടെ ഗവൺമെന്റ് ചെയ്തത് ആ ബജറ്റ് ചെയ്തത് റവന്യൂ ഇൻഫ്ലേറ്റ് ചെയ്ത് കാണിച്ചു അല്ലെങ്കിൽ ഓവർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നാണ് അന്ന് വന്നൊരു വിമർശനം. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പം നമുക്ക് നമ്മൾ എപ്പോഴും നമ്മൾ ആ ഫിഗർ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത് ഫിഗേഴ്സ് അത് ബജറ്റ് കറക്റ്റ് ട്രാൻസ്പെറന്റ് ആണോ അല്ലേ, അല്ലെങ്കിൽ റവന്യൂ ഇൻഫ്ലേറ്റ് ചെയ്തോ അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചർ അണ്ടർസ്റ്റേറ്റ് ചെയ്തോ കാണിച്ചോ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതാണ് ട്രാൻസ്പെറൻസി എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഫിഗേഴ്സ് റിയലിസ്റ്റിക് ആണോ അല്ലയോ എന്നുള്ളത്.
അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ഓഫ് ബജറ്റ് ബോറോയിങ്സ് ഉണ്ട്. അതിപ്പോ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ നടക്കുന്ന ഒരു ഏരിയയാണ്. ഓഫ് ബജറ്റ് ബോറോയിങ്സ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ബോറോ ചെയ്യില്ല, പകരം ഗവൺമെന്റ് ഏജൻസീസ് ബോറോ ചെയ്യും, പക്ഷെ അതിന്റെ തിരിച്ചടക്കേണ്ട ജോലി ഗവൺമെന്റിനായിരിക്കും. ഇപ്പം നാട്ടിലാണെങ്കിൽ കിഫ്ബി ഉണ്ട്, കിഫ്ബി ബോറോ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഗവൺമെന്റ് ഉത്തരവാദിത്വമാണ് അത് തിരിച്ചടയ്ക്കുക എന്നുള്ളത്. അപ്പം ഈ ബോറോ ചെയ്യുന്നത് ഒരിക്കലും ഫിസ്കൽ ഡെഫിസിറ്റിൽ കാണിക്കില്ല. അപ്പം അതും വ്യാപകമായ ഒരു വിമർശനത്തിന് ആ സമയത്ത് കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ബജറ്റും ഈ ബജറ്റ് എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഫിസ്കൽ ഡെഫിസിറ്റ്, അതായത് ഓഫ് ബജറ്റ് ബോറോയിങ്സ് ഉൾപ്പെടെയുള്ളത് ഡൈവേർജ് ചെയ്തു. അപ്പൊ ട്രാൻസ്പെറന്റ് ഈ ബജറ്റ് ട്രാൻസ്പെറന്റ് ആണ്, കംപ്ലീറ്റ്ലി ട്രാൻസ്പെറന്റ് ആണെന്നുള്ള കാര്യത്തില് അത് എല്ലാ വിഭാഗം എക്കണോമിസ്റ്റുകൾ, അതിപ്പോ ലെഫ്റ്റിസ്റ്റ് ആയാലും ഏത് തരത്തിലുള്ള എക്കണോമിസ്റ്റുകളായാലും ഒരുപോലെ അഗ്രി ചെയ്ത ഒരു കാര്യമാണ്, ബജറ്റ് ഈസ് കംപ്ലീറ്റ്ലി ട്രാൻസ്പെറന്റ്. രണ്ട്, ബജറ്റിന്റെ എന്തായിരിക്കണം ബജറ്റിന്റെ ഒരു ഫോക്കസ് ഏരിയ എന്നുള്ളത് വരും. നമുക്കറിയാം കൊറോണയ്ക്ക് ശേഷം ഗവൺമെന്റ് കുറേയൊക്കെ സ്റ്റിമുലസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്, ഉത്തേജന പാക്കേജുകൾ അനൗൺസ് ചെയ്തു. വീണ്ടും ഒരു ഇടതുപക്ഷത്തായുള്ള എക്കണോമിസ്റ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് പൈസ എത്തിക്കുക. ഇപ്പൊ കെയ്ൻസ് പറഞ്ഞ പോലെ, കെയ്ൻസ് പറഞ്ഞെന്ന് പറയുന്ന പോലെ, അതായത് നിങ്ങൾ കുഴി കുത്തുക, അളുക്ക് മൂടുക, പൈസ കൊടുക്കുക, ആ ഒരു രീതിയിലേക്ക്, കെയ്ൻസ് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം ആ രീതിയിലേക്ക്, അല്ലെങ്കിൽ തൊഴിലുറപ്പ് പോലെ മഹാത്മാഗാന്ധി രാഷ്ട്രീയ റൂറൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി സ്കീം, ആ വഴി, അതൊക്കെ വഴി ജനങ്ങളിലേക്ക് കൂടുതൽ പൈസ എത്തിക്കുക, അങ്ങനെ ഒരു കോൺസെപ്റ്റ്, അതാണ് വേണ്ടതെന്ന് ഒരു വിഭാഗം എക്കണോമിസ്റ്റുകൾ ആർഗ്യൂ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഗവൺമെന്റ് ആ ഒരു വ്യൂവിൽ കംപ്ലീറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഗവൺമെന്റ് പകരം ഗവൺമെന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ബജറ്റ് ചെയ്തത് കൂടുതൽ അസറ്റ് ക്രിയേഷൻ ആണ് ഫോക്കസ് കൊടുത്തത്. അസറ്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ എംപ്ലോയ്മെന്റ് ജനറേഷന് വേണ്ടി. നമുക്കറിയാം എംപ്ലോയ്മെന്റിന്റെ ഒരു കാര്യത്തിൽ ഒരു 93% ആളുകളും അസംഘടിത മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം എംപ്ലോയ്മെന്റ് കൂടുതലായിട്ട് നമുക്ക് ജനറേറ്റ് ചെയ്യപ്പെടേണ്ടി വരണം. അപ്പൊ ഈ എംപ്ലോയ്മെന്റ് കൂടുതൽ ജനറേറ്റ് ചെയ്യണമെങ്കിൽ ഗവൺമെന്റ് കൂടുതൽ സ്പെൻഡ് ചെയ്യണം ഇൻഫ്രാസ്ട്രക്ചറിലും, എസ്പെഷ്യലി ഇൻഫ്രാസ്ട്രക്ചർ കൂടുതൽ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പൊ ആ ഒരു ഏരിയയ്ക്കാണ് ഗവൺമെന്റ് ഈ ബജറ്റ് കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. 2000 നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോന്ന് അറിയില്ല, 2008-09 ആ ഒരു സമയത്ത് ഇന്ത്യയുടെ ഫിനാൻഷ്യൽ പൊസിഷൻ റിലേറ്റീവ്ലി സ്റ്റേബിൾ ആയിരുന്നു. പക്ഷെ അന്ന് നമ്മൾ സ്റ്റിമുലസ് പാക്കേജ് അനൗൺസ് ചെയ്തു. പക്ഷെ അന്ന് സംഭവിച്ചത് നമ്മൾ അത് വിഡ്രോ ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. വിഡ്രോ ചെയ്യാൻ ലേറ്റ് ആയതുകൊണ്ട് ആ സ്റ്റിമുലസ് കുറച്ച് നാൾ കൂടി നിന്നുകൊണ്ട് ഇറ്റ് വാസ് ഇറ്റ് ലെഡ് ടു ഇൻഫ്ലേഷൻ. ഒരു അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ആർ ബി ആ 2010 മുതൽ 2019 വരെ ഒരു ഹോക്കിഷ് സ്റ്റാൻഡ് എടുക്കാൻ കാരണം, അത് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് റിപ്പോ റേറ്റ് കൂട്ടിക്കൊണ്ടേ ഇരിക്കാൻ കാരണം. അപ്പൊ റിപ്പോ റേറ്റ് കൂട്ടിയ ഒരു പ്രശ്നം നമ്മളുടെ ഫേംസിന്റെ ഇൻഡസ്ട്രീസിന്റെ കോമ്പറ്റീവ്നെസ്സിനെ ബാധിക്കും. അപ്പോൾ ആ ഒരു ഡെക്കേഡ് തന്നെ ആക്ച്വലി സ്പോയിൽഡ് ആയിപ്പോയി. അപ്പം അത് ഗവൺമെന്റിന്റെ മനസ്സിലുണ്ടായത് കൊണ്ടാണ് ഗവൺമെന്റ് ഇപ്രാവശ്യം സ്റ്റിമുലസ് ഉണ്ട് ഇല്ലെന്ന് പറയുന്നില്ല, ഇപ്പം ആവശ്യത്തിനുള്ള സോഷ്യൽ സെക്ടർ സ്പെൻഡിങ് ഉണ്ട്, അവിടെ കുറവൊന്നും വരുത്തിയിട്ടില്ല. അതേസമയം ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഗവൺമെന്റ് കൂടുതൽ ഫോക്കസ് ചെയ്തതിന്റെ ഒരു കാരണം അതാണ്. അപ്പം ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത, ഏകദേശം 25% ഗവൺമെന്റിന്റെ ബജറ്റിന്, GBS, അതായത് ഗ്രോസ് ബജറ്ററി സപ്പോർട്ട്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ 25% ആണ് ഗവൺമെന്റ് കൂട്ടിയിരിക്കുക. കഴിഞ്ഞ വർഷം 4.4 ആണ് റിവൈസ് എസ്റ്റിമേറ്റ്, ഈ വർഷം നമ്മൾ ചെലവാക്കാൻ പോകുന്നത് ₹1 trillion ആണ്, 4.4. അടുത്ത വർഷം നമ്മൾ ബജറ്റിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത് 5.5 trillion. ഏകദേശം ടോട്ടൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഗവൺമെന്റിന്റെ ഏകദേശം 11 trillion ആണ്. ടോട്ടൽ എന്ന് പറയുമ്പോൾ എന്താ, ഗവൺമെന്റ് ബജറ്റ് ചെയ്യുന്നു ചിലവാക്കും, അതോടൊപ്പം തന്നെ ഗവൺമെന്റ് പബ്ലിക് സെക്ടർ എന്റർപ്രൈസസും ചിലവാക്കുന്നുണ്ട്. അവരുടെ കൂടി എക്സ്പെൻഡിച്ചർ കൂട്ടുമ്പോൾ ഏകദേശം 11 trillion ആണ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് വേണ്ടി നമ്മൾ ചിലവാക്കുന്നത്. ടോട്ടൽ എക്സ്പെൻഡിച്ചർ അത്ര, ഏകദേശം ഒരു 34-35 trillion ആണ് നമ്മുടെ ടോട്ടൽ എക്സ്പെൻഡിച്ചർ. ഇനി അടുത്തത്, നമ്മളിപ്പോ ബജറ്റിനെ അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഒരു ട്രാൻസ്പെറൻസി ആസ്പെക്ട്, അപ്പൊ ട്രാൻസ്പെറന്റ് ആണ് ബജറ്റ് ഇപ്രാവശ്യത്തത്, അൺലൈക്ക് ദി പ്രീവിയസ് വൺ. രണ്ട്, ദി ഫോക്കസ് ഓഫ് ദി ബജറ്റ്, അത് ഇൻഫ്രാസ്ട്രക്ചർ ആണ്, ഒരു ബാലൻസ്ഡ് ഫോക്കസ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. സോഷ്യൽ സെക്ടറിൽ ഫോക്കസ് ചെയ്തു, പക്ഷേ ഇൻഫ്രാസ്ട്രക്ചർ. പക്ഷേ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന ഒരു ആർട്ടിക്കൽ മാതൃഭൂമിൽ വന്നത് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി അവഗണിച്ചു എന്നുള്ള നിലയിൽ വന്നിട്ടുണ്ട് അതിനെപ്പറ്റി. അപ്പം അവിടെയും ഒരാള് എഴുതി, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരും അനലൈസ് ചെയ്യുന്ന ബജറ്റിന്റെ ഒരു ഒരു ആ ഒരു ജനറൽ പെർസ്പെക്റ്റീവ് നല്ല, പലപ്പോഴും അവർക്ക് എന്താണ് താല്പര്യം ആ ഒരു ഏരിയ എടുത്തിട്ട് ആ ഒരു ഏരിയ മാത്രം അനലൈസ് ചെയ്യും. ഇപ്പം MNRGS ആവശ്യമായുള്ള ഫണ്ട് വകയിരുത്തിട്ടില്ല എന്നുള്ളതാണ് ഒരു ക്രിറ്റിസം. തൊഴിലുറപ്പ് പദ്ധതിക്ക് കഴിഞ്ഞ വർഷം നമ്മൾ ബജറ്റിൽ വകയിരുത്തി 61,000 crore ആണ്.
61,000 crore. ഈ ബജറ്റിൽ നമ്മൾ വകയിരുത്തിയിരിക്കുന്നത് 73,000 crore ആണ്. പക്ഷെ ഇതിനിടയ്ക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആസ്പെക്ട് ഉണ്ട്, അവർ പറയുന്നതിനകത്ത് ഒരു കാരണമുണ്ട്. അപ്പൊ ഇവിടെ ഒരു 19-20% കൂടിയിട്ടുണ്ട് കഴിഞ്ഞ ബജറ്റിനെ അപേക്ഷിച്ച് തൊഴിലുറപ്പ് പദ്ധതിക്ക്. അപ്പം സോഷ്യൽ സെക്ടറെ നമ്മൾ ഇഗ്നോർ ചെയ്തെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവിടെ വന്ന ഒരു പ്രശ്നം, ഈ കൊറോണ വന്നതിന് ശേഷം ഒരു മൈഗ്രേഷൻ ഉണ്ടായി റൂറൽ ഏരിയാസിലേക്ക്. അപ്പം അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് എക്സ്ട്രാ ഒരു 40,000 crore എക്സ്ട്രാ, ഈ 61,000 കഴിഞ്ഞ ബജറ്റിൽ വകയിരുത്തിയതിനോടൊപ്പം തന്നെ ഈ വർഷത്തേക്ക് എക്സ്ട്രാ ഒരു 40,000 crore കൂടി ഗവൺമെന്റ് അലോട്ട് ചെയ്തു. അപ്പൊ ഏകദേശം 1.1 trillion തൊഴിലുറപ്പ് പദ്ധതിക്ക് ഈ വർഷം 19-20-21 ഗവൺമെന്റ് വകയിരുത്തി. റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ബജറ്റ് എസ്റ്റിമേറ്റ് വെറും 61,000 ആയിരുന്നു, 61,000 crore ആയിരുന്നു. പക്ഷെ അത് ആ 1.1 trillion എന്നുള്ളത് ഈ ബജറ്റ്, അതായത് അടുത്ത വർഷത്തേക്ക് നമ്മൾ റീറ്റെയിൻ ചെയ്തിട്ടില്ല. പകരം ബജറ്റ് എസ്റ്റിമേറ്റ് 1.1 trillion കുറച്ച് 73,000 ആക്കി. പക്ഷെ കഴിഞ്ഞ ബജറ്റ് എസ്റ്റിമേറ്റുമായിട്ട് നോക്കുമ്പോൾ 19% ഇൻക്രീസ് ഉണ്ട്. അപ്പം നമുക്കറിയാം ഗവൺമെന്റ് ഇൻഫ്രാസ്ട്രക്ചറിന് ടോട്ടൽ ചെലവഴിക്കുന്നത് എത്ര, ഞാൻ നേരത്തെ പറഞ്ഞു 5.5 ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്രയും ഒരു എമൗണ്ട് ഇൻഫ്രാസ്ട്രക്ചറിന് ചെലവഴിക്കുമ്പോൾ 1.1 trillion ഒരു ഒറ്റ സ്കീമിന് മാത്രം ചെലവഴിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതാണ് അതിന്റെ കാരണം. അപ്പൊ നമ്മളിപ്പോ എക്സാമിനോ അങ്ങനെ നമ്മളിപ്പോ ബജറ്റിനെ അനലൈസ് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ രണ്ട് ആസ്പെക്ട് എഴുതുക. ഇനി അടുത്ത മൂന്നാമത് ബജറ്റിനെ അനലൈസ് ചെയ്യുന്നത് ഫിസ്കൽ ഡെഫിസിറ്റിന്റെ ആസ്പെക്ടിലാണ്. ഫിസ്കൽ ഡെഫിസിറ്റ് എന്താണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. ടോട്ടൽ എക്സ്പെൻഡിച്ചറും ടോട്ടൽ റെസീവ്സും തമ്മിലുള്ള ഒരു ഗ്യാപ്പാണ് ഫിസ്കൽ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ. ഫിസ്കൽ ഡെഫിസിറ്റ് വരുമ്പോൾ എന്ത് ചെയ്യും ഗവൺമെന്റ്? ഒന്നുകിൽ ഡിസ്ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പൊ ഫിസ്കൽ ഡെഫിസിറ്റ് ഈ വർഷത്തേക്ക് ഈ 19-20-21 ഫിസ്കൽ ഡെഫിസിറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഏകദേശം 18 trillion ആണ്, 18.5 trillion ആണ്, 1,800,000 crore. 1.5 lakh crore നമ്മുടെ കമ്മി. അപ്പൊ ഗവൺമെന്റ് എവിടെന്നെങ്കിലും കടം വാങ്ങിക്കാം അല്ലെങ്കിൽ ഡിസ്ഇൻവെസ്റ്റ് ചെയ്യാം. ഡിസ്ഇൻവെസ്റ്റ്മെന്റ് നമ്മുടെ ടാർഗറ്റ് എത്ര? ജസ്റ്റ് 1.75 trillion മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പൊ 16.75 trillion നമ്മൾ സ്റ്റിൽ നമ്മൾ കടം വാങ്ങിക്കേണ്ടി വരും. അപ്പം അത് ഫിസ്കൽ ഡെഫിസിറ്റ് ഗവൺമെന്റ് എവിടെ നിന്ന് വാങ്ങിക്കുക? പ്രധാനമായിട്ട് ഗവൺമെന്റ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുക. മാർക്കറ്റിൽ നിന്ന് കടം എടുക്കും, അല്ലെങ്കിൽ നമ്മൾ സ്മോൾ സേവിങ് സ്കീംസ് ഉണ്ട്, പോസ്റ്റ് ഓഫീസ് സേവിങ് സ്കീംസ് ഉണ്ട്, അതൊക്കെ ഗവൺമെന്റ് ഒരു ബാങ്കറായിട്ട് ആക്ട് ചെയ്യുകയാണ്. അപ്പൊ അതിനകത്ത് നിന്ന് ഗവൺമെന്റ് കടം എടുക്കും, അല്ലെങ്കിൽ പിന്നെ പുറത്തുനിന്ന് കടം വാങ്ങിക്കും. എക്സ്റ്റേണൽ ഡെറ്റ് അത് ഏകദേശം ഗവൺമെന്റ് ടാർഗറ്റ് ചെയ്യുന്ന ഒരു 50,000 വാങ്ങിക്കാനാണ്. അപ്പം ഇത്രയും വലിയൊരു എമൗണ്ട് ഈ വർഷം നമ്മൾ അപ്പോൾ ഗവൺമെന്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ 16 ഫിസ്കൽ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ 18.5 trillion ആണ്. അതിന്റെ ഒരു 12.5 trillion മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാനാണ് ഗവൺമെന്റ്, മാർക്കറ്റിൽ നിന്ന് കടം എടുക്കുക, അതായത് നമ്മളുടെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാനാണ് ഗവൺമെന്റ് പ്ലാൻ ചെയ്യുന്നത്. പ്ലാൻ ചെയ്യുന്നത് അപ്പൊ ഗവൺമെന്റ് സെക്യൂരിറ്റി ഇഷ്യൂ ജി സെക് എന്ന് പറയും, G-SECS G6. ഒരു വർഷത്തിന് മേലിൽ ഗവൺമെന്റ് കടം ഡ്യൂറേഷൻ ഉള്ള കടത്തിനുള്ള മെച്ചൂരിറ്റിയുള്ള ലോൺ ആണെങ്കിൽ അതിന് G-SECS എന്ന് പറയും. അതിന് താഴെയാണെങ്കിൽ ഗവൺമെന്റ് ട്രഷറി ബിൽസ് ആണ് ഇഷ്യൂ ചെയ്യുന്നത്, ഒരു വർഷത്തിന് താഴെയാണ്. അപ്പം കടം വാങ്ങിക്കുന്നത് ഗവൺമെന്റിന് വേണ്ടി അത് കടം വാങ്ങിക്കുന്നതെല്ലാം അതെല്ലാം അറേഞ്ച് ചെയ്യുന്നത് RBI ആണ്. അപ്പൊ ഈ ഫിസ്കൽ ഡെഫിസിറ്റിന്റെ ഒരു പ്രശ്നം എന്താണെന്നുള്ളത് നിങ്ങളിപ്പം ഇതുവരെ പഠിച്ചു കാണും, അല്ലെങ്കിൽ ടീച്ചേഴ്സ് പഠിപ്പിക്കും. ഫിസ്കൽ ഡെഫിസിറ്റ് കൂടുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഗവൺമെന്റ് കൂടുതൽ കടം എടുക്കുമ്പോൾ മാർക്കറ്റിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂടും. മാർക്കറ്റിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുമ്പോൾ ഇൻവെസ്റ്റ്മെന്റിനെ അത് അഫക്ട് ചെയ്യും, ഇൻവെസ്റ്റ്മെന്റിനെ അഫക്ട് ചെയ്യുമ്പോൾ എംപ്ലോയ്മെന്റ് കുറയും, വീണ്ടും ഗ്രോത്ത് റേറ്റ് കുറയും. അപ്പോൾ ഫിസ്കൽ ഡെഫിസിറ്റ് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഫിസ്കൽ ഡെഫിസിറ്റ് ഗവൺമെന്റ് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത് റിവൈസ് എസ്റ്റിമേറ്റ് പ്രകാരം 9.5% ഓഫ് GDP ആണ്, അടുത്ത വർഷം 6.8% ആണ്. നമ്മുടെ FRBM ആക്ട് പ്രകാരം പറയുന്നത് 3% ആക്കി കുറയ്ക്കണമെന്നുള്ളത്. അപ്പൊ ഗവൺമെന്റ് പ്ലാൻ ചെയ്യുന്ന 25-26 ആകുമ്പോഴത്തേക്ക് അറ്റ്ലീസ്റ്റ് 4.5% കൊണ്ടുവരിക എന്നുള്ളതാണ് ഗവൺമെന്റ് പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ഈ ഫിസ്കൽ ഡെഫിസിറ്റ് ഇത്രയും ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് മാർക്കറ്റ് ഇൻട്രസ്റ്റ് റേറ്റിനെ അഫക്ട് ചെയ്യും എന്നുള്ളതാണ് ഒരു കൺസേൺ. അപ്പം അതിന് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പൊ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ഒരു സംഭവം, അതായത് മെനഞ്ഞ വന്ന് RBI 30,000 RBI ആണ്, ഞാൻ പറഞ്ഞു RBI ആണ് കടം വാങ്ങിക്കുന്നത്. RBI 30,000 വാങ്ങിക്കാൻ ശ്രമിച്ചു, പക്ഷേ ആരും വാങ്ങിച്ചില്ല, അത് സക്സസ് ആയില്ല ബിഡ് RBI. കാരണം RBI എപ്പോഴും ശ്രമിക്കുന്നത് കിട്ടും, ഗവൺമെന്റിന് എന്ത് വേണമെങ്കിലും എത്ര വേണമെങ്കിലും ഗവൺമെന്റ് കടം വാങ്ങിക്കാം, ആളുകൾ തയ്യാറാണ് ഗവൺമെന്റിന് കൊടുക്കാനായിട്ട്. പക്ഷെ പ്രശ്നം RBI എപ്പോഴും എയിം ചെയ്യുന്നത് അതിന്റെ ഈൽഡ് കുറച്ചു നിർത്തുക എന്നുള്ളതാണ്. ഗവൺമെന്റ് കടം വാങ്ങിക്കുമ്പോൾ ആ ഈൽഡ് എത്രമാത്രം കുറച്ചു നിർത്തുക, അത്രമാത്രം കുറച്ചാൽ ഗവൺമെന്റ് അത്രമാത്രം ലാഭമാണ്. അതാണ് എപ്പോഴും RBI ശ്രമിക്കുന്നത്. ഈൽഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയായിരിക്കും, ഈൽഡ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് റേറ്റ്, ഒരു
ബോണ്ടിന്റെ ബോണ്ടിന്റെ നമ്മൾക്ക് ഗവൺമെന്റ് കടം വേണമെങ്കിൽ ഗവൺമെന്റ് ജി സെക്യൂരിറ്റി ഇഷ്യൂ ചെയ്യും, നമുക്ക് സെക്യൂരിറ്റി തരും, വരെ നമ്മൾ പൈസ കൊടുക്കണം. അപ്പം ഈ ബോണ്ടിന്റെ ഈൽഡ് എന്ന് പറഞ്ഞാൽ ബോണ്ടിൽ ആക്ച്വലി മാർക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിട്ടേൺ ആണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, ഇപ്പൊ ഗവൺമെന്റ് ഒരു 100 രൂപയുടെ ഒരു ബോണ്ട് ഇഷ്യൂ ചെയ്തു, സെക്യൂരിറ്റി ഇഷ്യൂ ചെയ്തു, ഗവൺമെന്റ് പ്രോമിസ് ചെയ്യണോ ഓക്കെ 10% റിട്ടേൺ, അതായത് ഞാൻ ആ ബോണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു വർഷം 10% ഗവൺമെന്റ് പലിശയായിട്ട് തരും, അഷ്വേർഡ് റിട്ടേൺ ആണ്, അതാണ് അതിന്റെ കൂപ്പൺ റേറ്റ് എന്ന് പറയും. പക്ഷേ എനിക്ക് ഈ 10 അതിന്റെ ഒരു മെച്ചൂരിറ്റി എന്നുള്ളത് ഒരു 10 വർഷമാണെന്ന് വിചാരിക്കുക. പക്ഷെ എനിക്ക് ആ 10 വർഷം വരെ കാത്തിരിക്കാൻ പറ്റില്ല, എനിക്ക് ആദ്യത്തെ 1 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് പൈസയ്ക്ക് ആവശ്യം വന്നു, ഞാനത് വിൽക്കും. അപ്പൊ ഞാൻ സെക്കൻഡറി മാർക്കറ്റിൽ പോയിട്ട് ആ ബോണ്ട് വിൽക്കും. പക്ഷേ സെക്കൻഡറി മാർക്കറ്റിൽ ബോണ്ട് വിൽക്കുമ്പോൾ എപ്പോഴും ബോണ്ടിന്റെ മുഖവില ഞാൻ പറഞ്ഞു 100 രൂപയ്ക്ക് ഗവൺമെന്റ് ഇഷ്യൂ ചെയ്തൊരു ബോണ്ടാണ്, ആ 100 രൂപ തന്നെ ആയിരിക്കണമെന്നില്ല. മാർക്കറ്റ് റേറ്റ് ഈ മുഖവിലയിൽ നിന്ന് അല്ലെങ്കിൽ ഫേസ് വാല്യൂ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കും. ചിലപ്പോൾ അത് 200 ആകാം അല്ലെങ്കിൽ കുറഞ്ഞിരിക്കാം 50 രൂപയാകും. മനസ്സിലായില്ലേ? അപ്പൊ മാർക്കറ്റ് റേറ്റിന്റെ ബേസിൽ കിട്ടുന്ന റിട്ടേൺ ആണ് ഈൽഡ് എന്ന് പറയുന്നത്. അപ്പൊ 100 രൂപ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു, 10 രൂപ ഗവൺമെന്റ് എനിക്ക് പ്രോമിസ് ചെയ്തു 10%, അത് കൂപ്പൺ റേറ്റ് ആണ്. മറിച്ച് ഞാൻ മാർക്കറ്റിൽ ചെന്നപ്പോൾ മാർക്കറ്റിലെ ബോണ്ടിന്റെ അപ്പോഴത്തെ വില 200 ആണ്, ട്രേഡ് ചെയ്യപ്പെടുന്ന വില 200 ആണ്. അപ്പം വേറൊരാൾ, എൻ്റെ ഒരു ഫ്രണ്ട് അത് വാങ്ങിച്ചു, അപ്പോൾ അവന് ഞാൻ അത് കൊടുത്ത് 200 രൂപയ്ക്ക് കൊടുത്തു. അപ്പോൾ അയാൾ 200 രൂപ വാങ്ങിച്ചു, അയാൾക്ക് എത്ര കിട്ടുന്ന റിട്ടേൺ? ആ 10% മാത്രമേ കിട്ടുന്നുള്ളൂ, അതായത് ആ 10 രൂപ മാത്രമേ കിട്ടുന്നുള്ളൂ. എത്ര രൂപ ചിലവാക്കിയപ്പോഴേക്ക് 10 രൂപ കിട്ടുക? 100 അല്ല, ഞാൻ 100 രൂപ ചിലവാക്കി 10 രൂപ വാങ്ങിച്ചപ്പോൾ അയാൾ 200 രൂപ ചിലവാക്കേണ്ടി വന്നു ആ ബോണ്ട് വാങ്ങിക്കാൻ. അപ്പോഴും അയാൾക്ക് കിട്ടുന്ന ആ 10 രൂപ മാത്രമാണ്. അപ്പൊ ആക്ച്വൽ റേറ്റ് ഓഫ് റിട്ടേൺ അയാൾക്ക് എത്ര? 10 രൂപ 200 എത്ര ശതമാനം വരും? 5% വരും. മനസ്സിലായില്ലേ? കൂപ്പൺ റേറ്റ് 10 ആണ്, പക്ഷെ ആക്ച്വൽ മാർക്കറ്റ് റേറ്റ് കിട്ടുന്ന റിട്ടേൺ എന്നുള്ളത് 5% കുറഞ്ഞു. അതിനെയാണ് ഈൽഡ് എന്ന് പറയുന്നത്. നേരെ തിരിക്കുക, തിരിച്ച് ചിന്തിക്കുക. ഞാൻ വിൽക്കാൻ ചെല്ലുമ്പോൾ ബോണ്ടിന് ഡിമാൻഡ് ഇല്ല, അപ്പം ബോണ്ടിന് വില 50, ആ ബോണ്ടിന് മാർക്കറ്റിലെ വില 50 ആണ്. അപ്പൊ ഞാൻ 50 രൂപയ്ക്ക് ഒരാൾക്ക് കൊടുത്തു. അപ്പൊ 50 രൂപ വാങ്ങിച്ച ആൾക്കും ഗവൺമെന്റ് എത്ര രൂപ പലിശ കൊടുക്കും? 10 രൂപ പലിശ കൊടുക്കും അല്ലേ? അപ്പൊ 50 രൂപ ചിലവാക്കിയപ്പോ അയാൾക്ക് 10 രൂപ പലിശ കിട്ടി. അപ്പൊ അയാൾക്ക് കിട്ടുന്ന റിട്ടേൺ എത്ര? 20%. അപ്പം അതിന്റെ ഈൽഡ് എന്ന് പറയുന്നത് 20% ആണ്. അപ്പൊ ആ സമയത്ത് ഗവൺമെന്റ് ബോണ്ടിന്റെ ഈൽഡ് എന്ന് പറഞ്ഞാൽ 20% ആണ്. അപ്പം ഈൽഡ് എന്ന് പറയുന്നത് എപ്പോഴും പ്രൈസുമായിട്ട് ബന്ധപ്പെടും. പ്രൈസ് കൂടിക്കഴിഞ്ഞാൽ, ഡിമാൻഡ് കൂടുമ്പോൾ, ബോണ്ടിന്റെ ഡിമാൻഡ് കൂടുമ്പോൾ പ്രൈസ് കൂടും, ഈൽഡ് കുറയും. അപ്പൊ ആർ ബി ഐ ഈൽഡ് എന്നുള്ളത് ഗവൺമെന്റ് എപ്പോഴും, RBI ശ്രമിക്കുന്നത് ഗവൺമെന്റ് ബോണ്ടിന്റെ ഈൽഡ്, മാർക്കറ്റ് റേറ്റ് ഓഫ് റിട്ടേൺ എപ്പോഴും കുറച്ച് നിർത്താനാണ് RBI ശ്രമിക്കുക. കാരണം മാർക്കറ്റ് റിട്ടേൺ എന്ന് പറഞ്ഞത് എപ്പോഴും ഒരു ബെഞ്ച് മാർക്ക് എന്നുള്ളത്, മാർക്കറ്റ് റിട്ടേണിന്റെ ബെഞ്ച് മാർക്ക് എന്നുള്ളത് എപ്പോഴും ഗവൺമെന്റ് ബോണ്ടിന്റെ മാർക്കറ്റ് റേറ്റ് ഓഫ് റിട്ടേൺ ആണ്, അല്ലെങ്കിൽ ഈൽഡ് ആണ്. ഇപ്പൊ നമ്മുടെ സ്മോൾ സേവിംഗ് സ്കീംസിന്റെ എല്ലാ വർഷവും നമ്മൾ റിവൈസ് ചെയ്യാറുണ്ട് അതിന്റെ പുറത്തുള്ള പലിശ. അത് എന്തിന്റെ ബേസിലാണ്? നമ്മുടെ ബോണ്ട്, ഗവൺമെന്റ് ബോണ്ടിന്റെ ഈൽഡ് എത്രയാണോ അതിന്റെ ബേസിലാണ് മാർക്കറ്റ്, നമ്മുടെ സ്മോൾ സേവിങ്സിന്റെ ഇൻട്രസ്റ്റ് പലിശ നിരക്ക് ഗവൺമെന്റ് ഫിക്സ് ചെയ്യുക, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് സ്കീംസിന്റെ പലിശ നിരക്ക് ഗവൺമെന്റ് ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ RBI എപ്പോഴും ശ്രമിക്കുന്നത് എപ്പോഴും ഈൽഡ് കുറച്ച് നിർത്തുക, അതുവഴി ഗവൺമെന്റിന്റെ ബോറയിങ് കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പം കഴിഞ്ഞ ദിവസം RBI ഏകദേശം 31,000 or 32,000 ബോറയിങ് ശ്രമിച്ചിട്ട് ആ ഈൽഡ് RBIക്ക് സാറ്റിസ്ഫൈഡ് അല്ല, ഈൽഡ് കൂടുതലായിരുന്നു. കൂടുതലാവാൻ കാരണം എന്താ? ഗവൺമെന്റ് കൂടുതൽ ബോറോ ചെയ്യുമ്പോൾ അപ്പം ഗവൺമെന്റ് സെക്യൂരിറ്റിക്കുള്ള എന്ത് സംഭവിക്കും? കൂടുതൽ ഡിമാൻഡ് കുറയും അല്ലേ? ഡിമാൻഡ് കുറയും, കൂടുതൽ ഗവൺമെന്റ് ബോറോ ചെയ്യുമ്പോൾ കൂടുതൽ സെക്യൂരിറ്റീസിലേക്ക് മാർക്കറ്റിൽ വരും, സെക്യൂരിറ്റീസ് മാർക്കറ്റിൽ വരും, അപ്പൊ അതിന്റെ ഡിമാൻഡ് കുറയും, ഡിമാൻഡ് കുറയുമ്പോൾ ഈൽഡ് കൂടും. അതാണ് സംഭവം. ഈൽഡിനെ അഫക്റ്റ് ചെയ്യുന്ന മറ്റു പല കാരണങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് പിന്നൊരു ദിവസം ഡിസ്കസ് ചെയ്യാം. അപ്പം ഇതാണ്. അപ്പം ഫിസ്കൽ ഡെഫിസിറ്റ് വന്നു കഴിഞ്ഞാൽ ഗവൺമെന്റ് ബോറോ ചെയ്യും, അത് മാർക്കറ്റ് ഈൽഡ് കൂട്ടും. ഈൽഡ് കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റിലെ പലിശ നിരക്ക് കൂടും. മാർക്കറ്റ് പലിശ നിരക്ക് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ക്ലൈമറ്റിനെ അത് ബാധിക്കും, അത് ഇൻഫ്ലേഷനിലേക്ക് നീങ്ങും. അതുകൊണ്ടാണ് ഫിസിക്കൽ ഡെഫിസിറ്റ് ഒരു കൺസേൺ ആയിട്ട് നിലനിൽക്കുന്നത്. അപ്പൊ ബജറ്റ് അനലൈസ് ചെയ്യുമ്പോൾ 3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന് ട്രാൻസ്പെറൻസി, ദെൻ ഫോക്കസ് ഓഫ് ദി ബജറ്റ്, ആൻഡ് തേർഡ് ഫിസിക്കൽ ഡെഫിസിറ്റ് ആൻഡ് ഇറ്റ്സ് ഇമ്പാക്ട് ഓൺ ദി ഇക്കണോമി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഞാൻ ആദ്യം പറഞ്ഞതാണ്, ഇപ്പം ബജറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ, ബജറ്റ് ബേസിക് കോൺസെപ്റ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ, നെറ്റ് ടാക്സ് റെസീപ്റ്റ്സ് ടു സെന്റർ എന്ന് പറയും. അതായത് ഗവൺമെന്റ് ബജറ്റ്, സെൻട്രൽ ഗവൺമെന്റ് കളക്ട് ചെയ്യുന്ന ടാക്സിന്റെ എല്ലാം അവകാശം സെൻട്രൽ ഗവൺമെന്റ് മാത്രമല്ല, അതിന്റെ ഒരു നിശ്ചിത ശതമാനം 7% കാസ്റ്റ് ഗോ ടു സ്റ്റേറ്റ്സ്. ഓക്കെ, അപ്പൊ അതാരാ ഫിക്സ് ചെയ്യുന്നത്?
എത്ര ശതമാനം സ്റ്റേറ്റുകൾക്ക് കൊടുക്കണമെന്ന് ഫിക്സ് ചെയ്യുന്നത് ഫിനാൻസ് കമ്മീഷനാണ്. അത് നിങ്ങൾ പഠിച്ചു കാണും. ഫിനാൻസ് കമ്മീഷൻ ഇപ്പം റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ഒരു 21-22 to 25-26 ആ ഒരു 5 ഇയർ പീരീഡിലേക്കുള്ള സെക്കൻഡ് പാർട്ട് ഓഫ് ദി റിപ്പോർട്ട് വാസ് സബ്മിറ്റഡ് അലോങ് വിത്ത് ദി ബഡ്ജറ്റ് ഇൻ ഫസ്റ്റ് പ്ലേസ് ഇൻ ദി പാർലമെന്റ്. സോ ഫിനാൻസ് കമ്മീഷൻ പ്രധാനമായിട്ടും അതുകൂടെ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്താം. രണ്ട് തരത്തിലുള്ള ഇംബാലൻസ് ആണ് ഫിനാൻസ് കമ്മീഷൻ ചെയ്യുക. ഈ ജനറൽ ഗവൺമെന്റ് ഫിനാൻസിനെ പറ്റി പറയുമ്പോൾ ഏകദേശം 63% റവന്യൂ സെൻട്രൽ ഗവൺമെന്റിലേക്ക് പോകും. ടോട്ടൽ, അതായത് സ്റ്റേറ്റിന്റെയും സെൻട്രലിന്റെയും ടോട്ടൽ ഒരു റെസീപ്റ്റിൽ 63% പോകുന്നത് സെൻട്രലിന്റെ കിറ്റിയിലേക്കാണ്. മറിച്ച് റെസ്പോൺസിബിലിറ്റി എടുത്താൽ മോർ ദാൻ 60% എക്സ്പെൻഡിച്ചറും നടത്തുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റുകളാണ്. റവന്യൂ കൂടുതൽ സെൻട്രൽ ഗവൺമെന്റിന്റെ കിറ്റിയിലേക്ക് പോകുമ്പോൾ എക്സ്പെൻഡിച്ചർ ഒബ്ലിഗേഷൻ കൂടുതലും സ്റ്റേറ്റ് ഗവൺമെന്റ്സിനാണ്. അറൌണ്ട് 62% ഓഫ് ടോട്ടൽ ജനറൽ ഗവൺമെന്റ് എക്സ്പെൻഡിച്ചർ ആർ മെയ്ഡ് ബൈ സ്റ്റേറ്റ് ഗവൺമെന്റ്സ്. അപ്പം സ്റ്റേറ്റ് ഗവൺമെന്റ്സ് അപ്പൊ അവർക്ക് 40% റവന്യൂ കിട്ടുള്ളൂ, പക്ഷെ 60% ചെലവ് അവർ നടത്തണം. ആ ഒരവസ്ഥയാണ്. അപ്പം അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഫൗണ്ടിങ് ഫാദേഴ്സിന് അത് അറിയാം, അവർ മുൻകൂട്ടി കണ്ടു. അതുകൊണ്ടാണ് അവർ ഫിനാൻസ് കമ്മീഷൻ എന്നുള്ളൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നത്. അപ്പൊ ഫിനാൻസ് കമ്മീഷൻ എന്താ ചെയ്യുക? ഈ വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ ഇംബാലൻസ് അഡ്രസ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. വെർട്ടിക്കൽ ഇംബാലൻസ് എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റുകളും തമ്മിലുള്ള ആ ഒരു റവന്യൂ ഇംബാലൻസ്, അത് അതിനെ എങ്ങനെ അഡ്രസ് ചെയ്യാം അവർ ശ്രമിക്കും. സെക്കൻഡ്, സ്റ്റേറ്റുകൾ തമ്മിലുള്ള ഹൊറിസോണ്ടൽ ആയിട്ടുള്ള സ്റ്റേറ്റുകൾ തമ്മിലുള്ള ഒരു ഇംബാലൻസ്, റവന്യൂ ഇംബാലൻസ്, അത് ആ ഒരു അസിമെട്രി അവര് അഡ്രസ് ചെയ്യും. ഇത് രണ്ടും അഡ്രസ് ചെയ്യുന്നതിനാണ് ഫിനാൻസ് കമ്മീഷൻ ശ്രമിക്കുന്നത്. അപ്പം പ്രധാനമായിട്ടും ഡിവിസിബിൾ പൂൾ ഓഫ് ടാക്സസ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് സെൻട്രൽ ഗവൺമെന്റ് ടാക്സ് റവന്യൂവില് റവന്യൂ റെസീപ്റ്റ്സില് ഓൾറെഡി 1 മണിയായി, ഞാൻ ഇപ്പൊ നിർത്തിയേക്കാം. അപ്പം ടാക്സ് റെസീപ്റ്റ്സില് സെർട്ടൻ പേഴ്സൺ എല്ലാം അങ്ങ് ഡിവൈഡ് ചെയ്ത് കൊടുക്കില്ല. ഒരു 100 രൂപ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ കുറച്ച് പൈസ ഗവൺമെന്റ് ടാക്സ് അഡ്മിനിസ്ട്രേഷന് വേണ്ടി ചെലവാക്കണം അല്ലേ. അതിനുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ട്, അതിന് എസ്റ്റാബ്ലിഷ്മെന്റ് എക്സ്പെൻസ് ഉണ്ട്. സെക്കൻഡ്, ഈ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സർചാർജും സെസ്സും ഷെയറബിൾ അല്ല. അപ്പം ഒരു 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഈ ടാക്സ് അഡ്മിനിസ്ട്രേഷനും സർചാർജും സെസ്സും എല്ലാം കൂടെ ചേർന്ന് 20% പോയി കഴിഞ്ഞാൽ പിന്നെ 80 രൂപയെ ഷെയർ ചെയ്യുള്ളൂ സ്റ്റേറ്റുമായിട്ട്. അപ്പൊ ഫിനാൻസ് കമ്മീഷൻ പറയാം, നിങ്ങൾ 50% സ്റ്റേറ്റിന് കൊടുക്കുക പറഞ്ഞാൽ 80% പിന്നെ സെൻട്രൽ ഗവൺമെന്റ് ആർക്ക് കൊടുക്കുള്ളൂ? സ്റ്റേറ്റുകൾക്ക് കൊടുക്കുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ സ്റ്റേറ്റുകൾക്ക് എത്ര രൂപ കിട്ടും? 40 രൂപ കിട്ടും. 100 രൂപ ഗവൺമെന്റ് ആര് കളക്ട് ചെയ്തതാണ്? സെൻട്രൽ ഗവൺമെന്റ് കളക്ട് ചെയ്തതാണ്. അപ്പൊ സ്റ്റേറ്റുകളുടെ ഏറ്റവും വലിയ പരാതി ഡിവിസിബിൾ പൂൾ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. കാരണം ഗവൺമെന്റ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ഫോക്കസ് ചെയ്യുന്നത് സെസ്സും സർചാർജുമാണ്. അത് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അത് സ്റ്റേറ്റ് ഗവൺമെന്റിന് അതിന് യാതൊരു റൈറ്റും ഇല്ല. അപ്പൊ ആ ഡിവിസിബിൾ പൂൾ ടോട്ടൽ റവന്യൂ റെസീപ്റ്റ്സില് അല്ലെങ്കിൽ ടാക്സ് റവന്യൂ ടാക്സ് റെസീപ്റ്റ്സില് ഡിവിസിബിൾ പൂൾ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു കംപ്ലൈന്റ്. രണ്ട്, പിന്നെ അങ്ങനെ ഒരു ഇപ്പൊ ഈ ഫിനാൻസ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് 42%, ജമ്മു കാശ്മീരിന്റെ ഷെയർ മാറ്റി കഴിഞ്ഞാൽ 41% ഓഫ് ഡിവിസിബിൾ പൂൾ വിൽ ഗോ ടു സ്റ്റേറ്റ്സ്. അതാണ് അവരുടെ റെക്കമെൻഡേഷൻ. അതിനുശേഷം ഹൊറിസോണ്ടൽ ഡെവല്യൂഷൻ ഉണ്ട്. സ്റ്റേറ്റുകൾക്ക് ഒരു ഫോർമുലയുടെ ബേസിൽ ആ ഒരു 42% ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ ഒരു ഗ്രാൻസിന് ഇപ്പം ടാക്സ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് അവരുടെ റവന്യൂ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ, റവന്യൂ പിന്നെയും കമ്മിയാണ് റവന്യൂ എങ്കിൽ, ഫിനാൻസ് കമ്മീഷൻ എന്ത് ചെയ്യും? ഗ്രാൻസിനോട് കൂടി സ്റ്റേറ്റുകൾക്ക് റെക്കമെൻഡ് ചെയ്യും. അതിനെ ഗ്യാപ്പ് ഫില്ലിംഗ് അപ്രോച്ച് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. കുറച്ച് കൂടുതൽ കാര്യങ്ങളായി പോകുന്ന എനിക്കൊരു സംശയമുണ്ട്. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. Hi Prashant, this is Godwin. Hello Godwin. Okay, I understand, you know, your constraints, you know, within which, you know, you may be, you would have to speak. Okay, but I don't have that. That is my advantage as well. So you have been, you know, doing a very, you know, great and detailed exercise on that. Okay. പക്ഷെ എനിക്ക് കുറച്ച് കൺസേൺ ഉണ്ട്. സി മൈ കൺസേൺ പ്രൈമറിലി, യു ക്യാൻ ബ്രാൻഡ് മീ ആസ് ലെഫ്റ്റ് ഓർ റൈറ്റ് ഓർ വാട്ട് എവർ, ഐ ഡോണ്ട് ഹാവ് എനി ഇഷ്യൂസ് ഓൺ ദാറ്റ്. പക്ഷെ മൈ പ്രോബ്ലം ഇൻ ദ കറന്റ് കോണ്ടെക്സ്റ്റ്, സി inequality is of course a serious concern, because you know you have noted that the latest Oxfam report itself says, you know, the rich, especially the richest, gained more during the pandemic, you know, and the poor got worse off. Okay,
So having said that, no, then the social sector should have played a substantially important role. But you just look at, you know, the trends of, you know, major items of expenditure given by your own finance minister. Yeah. I said, see, if you look at, you know, the allocation for agriculture, so I'll use, you know, the accounts of 2019-20 and the revised estimates of 2021 for, you know, my brief arguments. Okay. See, look at, you know, this agriculture and, you know, allied activities. See, you are seeing about, you know, the 10,000. See, I details lot 10,000 crore decline on some allocation. I'll come to that. Second, you know, on education. So what has actually happened? So there is actually, if you look at, you know, compared to the 2019-20 accounts, there is only a marginal increase. But that nominal increase actually is more compensated by, you know, the general purchase, the decline in the purchasing power due to inflation. That also is there. Secondly, health, see, you have been saying, you know, about the transparency question. സാധാരണഗതിയിൽ ഹെൽത്തിനെ എക്കണോമിക് സർവേയിൽ പറഞ്ഞിട്ടുള്ളത് ചാപ്റ്റർ ഫൈവിൽ സി ദി യുവർ ഹെൽത്ത് ഹാസ് യുനോ ഫൈനലി അറ്റൈൻ ദ സെന്റർ സ്റ്റേജ് ഓക്കെ ദാറ്റ്സ് ദ ടൈറ്റിൽ ഓഫ് യുനോ യുവർ ചാപ്റ്റർ ഫൈവ് ഓഫ് യുവർ എക്കണോമിക് റിവ്യൂ സോറി എക്കണോമിക് സർവേ പ്രസന്റഡ് ദ പ്രീവിയസ് ഡേ ബട്ട് യു ലുക്ക് അറ്റ് യുനോ ദി ബജറ്റ് ഫിഗേഴ്സ് ദർ ഇസ് ആക്ച്വലി എ ഡിക്ലൈൻ നോട്ട് ഐ എം സെയിങ് റിലേറ്റീവ് ദർ ഇസ് എൻ അബ്സല്യൂട്ട് ഡിക്ലൈൻ There is an absolute decline in the finance, sorry, health ministry's allocation. You can actually, it includes, you know, the Atmanirbhar Bharat, that's, you know, that Swasthya program that you have been referring to. But the FM, finance minister has claimed that there is actually a 137% increase in the expenditure towards, you know, health. Okay, that's what, you know, health outlay broadly. But I can counter use that. This is absolutely false. And, you know, the finance minister should have shown, you know, more respect, you know, to the, you know, the sanctity of the budget. For example, I tell you how this figure is inflated. First time in the history of India, drinking water and, you know, sanitation has been clubbed. 60,030 crores have been clubbed under the head of health outlay. No, this is strange. You can, if you include health and drinking water and sanitation, I understand the importance of, you know, drinking water and sanitation in with regard to health. But what is called, you know, health expenditure? Health expenditure is we analyze primarily based on what is your primary motive of spending. So in this, if you include drinking water and sanitation in the health outlay, even nutrition, the entire agriculture, the food subsidy can be clubbed here. You have got my point? So I'm saying, see, this kind of a misclassification is unacceptable. Two, vaccine expenditure, you know, it says, you know, the budget goes up to 35,000 crore as vaccination. But this again says this will be adjusted in the finance ministry grants toward, you know, the states. So it effectively means this is also a one-time expenditure. We don't know whether it will continue next year. And, you know, if it effectively means this is going again to affect, you know, the overall, you know, the details. And, you know, the finance commission, water and sanitation, another 36,000 plus crores. And this is for a period of 5 years. And, you know, this is so strange. In that sense, I'm telling you with, you know, clear evidence to say that, you know, there is serious misclassification, you know, and, you know, and when I wonder whether, you know, to what extent you can claim, you know, transparency in this kind of, you can just, you know, look at, you know, the figures. Secondly, when I analyze what should be, I analyze, you know, the health sector specifically, because I can tell you this is regarding, you know, the social sector. If you look at in the nutrition sector specifically, women and child development, there is actually a decline, absolute decline in allocation. If you permit, because since, you know, there is paucity of time, I'm not going to the details, but, you know, overall, so this is, and you know, the fiscal expansion, normally we say this is actually and you know, we can't say that, you know, the with regard to your argument on that, you know, NREGA, I don't accept, you know, that particular argument for the simple reason that
Now, the impact of pandemic is not over. That effectively means that is the reason why many economists argue that, you know, as you rightly said, you know, there is actually a decline in the, means, you know, when you compare, you know, last year's revised estimate allocation, there is actually a decline in for, you know, this NREGA. And finally, with that particular point, I'll conclude. See, since, you know, March 2020, there was actually a hike of rupees 13 and, you know, 16 for petrol and diesel. That is through the special excise duty, which was actually, and, you know, the special duty, which was shareable. But, you know, over a period of time, what you have said is absolutely correct. But what you didn't tell was also equally important. See, when you transfer substantial proportion of money into the CESS, this actually diminishes, you know, the state's availability of funds, which is actually already who is fighting the COVID, almost, and, you know, who is stretching out in COVID or any other states, look, you know, the states. And, you know, it effectively means, you know, there is actually the states are further affected due to decline in the shareable resources between the center. And, you know, some estimates say that, you know, if you compare, you know, the last year's, if you look at 2018 and 19 budget, it was the shareable resource share was, pool was 36.6. And, you know, it had come to 32.4% in 2019-20, which has further declined to 28.9% in 2020-2021. And, you know, this year, we expect only 30% as, you know, the shareable resources to the states. Meanwhile, the Finance Commission recommendation still stands at 41. So in effect, I'm saying, you know, this should not be the budget, you know, for, you know, this kind of a bad time. I'm not really disappointed. I'm pained, you know, by the position of from a federal structure and, you know, by the kind of, you know, attitude the government has taken on, you know, the poor population. Thank you. Starting with the state share in total divisible pool. അതിനുള്ള മറുപടി ഫിനാൻസ് കമ്മീഷൻ റിപ്പോർട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എപ്പോഴും അനലൈസ് ചെയ്യുന്നത് ഓൾവേസ് വി ആർ കമ്പയറിങ് ടോട്ടൽ ടാക്സ് റവന്യൂ ഡിവിസിബിൾ പൂൾ ഓഫ് ടാക്സസ് ഓക്കെ ദി ഷെയർ ഓഫ് സെസസ് ആൻഡ് സർചാർജസ് ആർ ഡൊമിനേറ്റിംഗ് സോ സ്റ്റേറ്റ്സ് ആർ ലോസിംഗ് ഓൺ ദി ലോസിംഗ് സൈഡ് ദി പ്രോബ്ലം ഈസ് ദാറ്റ് സെൻട്രൽ ഈസ് ട്രാൻസ്ഫറിങ് മണി or resources are transferred to states not only through the Finance Commission route. There are certain other routes also. There are several schemes like PM Kisan, then PM Fasal Bima Yojana, for example. Then there are centrally sponsored schemes. When you take into account all these schemes, actually 50% of total receipts of center is going to states. So when you say that states are not getting anything, don't just focus on tax revenue, just focus on the total receipts of the center. In that respect, around 50-52% of total tax receipts of the center is going to the states. So that's my reply to third point. Second, regarding healthcare expenditure and MNRGs, I have already told the what is the fact, because whether pandemic is over or not, that peak is over. Except in Kerala, the corona has abated everywhere else and people are coming back to cities. Now you cannot spend 1.1 trillion on a single project that is non-asset creating. That doesn't mean that government is ignoring this scheme. From 61,000 crore to 73,000 crore, 20%, 90% increase is not a small thing. Given the uncertainty created by COVID, okay, government has given 40,000 extra for that to address that particular event. Once that event is already abated, then continuing with the 40,000 crore, that for non-asset creating expenditure will be impacting economy through a rise in prices. That will be inflationary in nature. Second, government has to prioritize its expenditure. Government doesn't have money. So I have discussed the issue. Example, in the case of capital expenditure, there is a 25% increase. How can you criticize a government which is hiked its capital spending up to 25% in the name of just one scheme, a reduction in the allocation of just one scheme? It is not so good in that respect. Third, healthcare expenditure. I haven't gone into that details whether they have clubbed the expenditure of
drinking water and sanitation with health expenditure. But one thing I can say you, I have already mentioned this, because the experts from that respective field see the budget in that perspective only. They often fail to address budget in its entirety. So Godwin may be an expert in health sector, that's why he is sticking on to health. But in the government, while you are in government, you have to address the economy as a whole. That may be the reason. Sorry. Anybody else? Hello? എന്തുപറ്റിയോ? ശരി ശരി. Yeah, it seems it is. There are no further questions, and we are running out of time also. And what I feel is that we already have conducted a union budget discussion in association with the Gulati Institute of Finance and Taxation GIFT, and actually they have conducted the program, and we have been associating with that. And also the Department of Economics, Government College for Women, actually have been doing a kind of budget review competition as well. So while I discussed these things with our HOD, Uma teacher, and what she told me that it would be good to have a kind of presentation in which the terms, basic concepts and terms which has been widely used in budget, a talk on those, elaborating these topics, major concepts would be good for the academic community and also especially to the degree students. And that is why we have been thinking of, we have thought of having a discussion on a topic like budget simplified. So then I thought Prashant would be an ideal person, because he is a person who is directly involved in this kind of budget preparation, because as a part of one of the important ministries, as Ministry of Agriculture, and working there as a director in one of the division of Agriculture Ministry. And so, and he also having an experience of having a teacher, he would be able to know what the students needs and how to explain these kind of things in a simple language, and what would be attractive to the students, and what makes them interesting. And and that is why inviting Prashant for this discussion would be a good thing, I feel, and I recommend his name to my teacher, and she would be very happy to do this, and hence he is here, and he's, I know him for the last 17 years or more. And he's a person who is having a kind of character, and who's a hardworking, and he's actually a person who is really working hard and also very committed in committed to the job. And so, and we are really grateful to have you and to spend your time in the midst of your busy schedule too. And that's why I think it's a kind of thing, and we all know what the budget deficit and all this, but particularly what the people lack, or the students of economics lack, is that after their graduation or even post-graduation, they don't have the basic knowledge or skill set on reading the budget, because they don't understand. And while it is the thing which almost all the people are interested in, the non-economics persons are interested in the budget and all, but when they ask questions to these economic students, they won't be in a position to tell what the fiscal deficit is all about and how the intricacies involved in the budget process and all. So this kind of classes would be a kind of very helping to these students, and they, it would help them to know more on fiscal policies, and fiscal is one area where actually the good academicians, we can rarely see very good academicians in fiscal in our state. And so it's one of the emerging areas, it's one of the important areas as well.
And that's why it has been a very good presentation from Prashant's side. And we have been really fortunate in having you, listening to all your points and all. And we hope this cooperation will continue will continue further, and we'll be inviting you soon for some more topics too. Thank you. Thank you. Thank you all. On behalf of all the members, I thank. On behalf of all the members, I thank Prashant sir for providing his gracious presence to join us today. Thank you, sir. Last but not the least, in order to deliver the vote of thanks, I call upon Devanandana. Thank you, Kirti. Good afternoon, everyone. It is my privilege to present the vote of thanks for today's session. First of all, I take this opportunity to thank Prashant sir for taking time from his busy schedule and attending our webinar Union Budget Simplified, and for giving us the finest and out and out coverage of the budget. I extend my gratitude to our principal, Dr. Aravind Krishnan sir, our HOD, Dr. Uma Jyoti ma'am, faculty coordinator Ranjit sir, and teachers for organizing and giving us the opportunity to be a part of this wonderful session. I also extend my sincere thanks to all the students for their cooperation and making this webinar a success. Once again, I thank everyone wholeheartedly. Thank you. Thank you, Devendra. Now the time has come to end up this session. Thank you all for listening this session, and most importantly, for giving your time and making your presence. Once again, thanks to the hard work that all team members have done, teachers, students, organizers, and every member to make this possible. And what you witnessed was really their efforts and hard work. Thank you all.